റെസിറ്റേഷൻ അതും കൂടി ഉണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് ഒരു മോഡ്യൂള് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോ അതെ, അപ്പൊ ഈ അടുത്ത ആഴ്ച കൊണ്ട് നിങ്ങൾ ഒരു എസ്സേയും കൂടെ കംപ്ലീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാല് അടുത്ത ആഴ്ച കൊണ്ട് നമ്മുടെ 6 അധ്യായങ്ങൾ കംപ്ലീറ്റ് ആവുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ക്ലോസ്ഡ് ബുക്ക് എസ്സേയും പിന്നെ ശ്ലോക റെസിറ്റേഷനും ഇതെല്ലാം ചെയ്യാം. മാതാജി ക്ലോസ്ഡ് ബുക്ക് ഇതെന്ന് പറയുന്നത് വന്നിട്ട് ചെറിയ ചെറിയ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആയിരിക്കുമല്ലോ അല്ലേ? അതെ അതെ, ഇത്ര എസ്സേ എഴുതണ്ട, ചെറിയ ചെറിയ ക്വസ്റ്റ്യൻ. ശരി. പിന്നെ ശ്ലോക ഇത് റെസിറ്റേഷൻ അത് എപ്പോഴായിരിക്കും? അത് പിന്നീടായിരിക്കോ അതോ അന്ന് തന്നെ ആയിരിക്കും? അത് നോക്കാം മാതാജി. ശരി, മാതാജിയോടും കൂടെ ചോദിച്ചിട്ട് ഒരുമിച്ച് എടുക്കണോ എന്താന്ന് ചോദിക്കാം മാതാജി. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഇതിന്റെയൊക്കെ മാർക്കൊക്കെ വരുമോ? ഓ മാർക്ക് വരും മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ അജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് ഭക്തിശാസ്ത്രീയ ക്ലാസ്സിൽ നമ്മൾ 6-ാമത്തെ അധ്യായം 10 മുതൽ 23 വരെയുള്ള ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ 9 വരെയുള്ള ശ്ലോകങ്ങൾ പഠിക്കുകയുണ്ട്. അപ്പോൾ ധ്യാനയോഗമാണ് നമ്മൾ പഠിക്കുന്നത്, അഷ്ടാംഗ യോഗം. അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ എന്തൊക്കെയായിരുന്നു? 8 ഘട്ടങ്ങൾ പരിശീലനത്തിൽ, അഷ്ടാംഗ യോഗ പരിശീലനത്തിലെ 8 ഘട്ടങ്ങൾ എന്തൊക്കെയാണ്? ഹരേ കൃഷ്ണ, ഓർമ്മയുണ്ടോ? ആരാണ് പറയുന്നത്? ഹരേ കൃഷ്ണ. നിങ്ങൾ അധ്യായം അല്ല ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്താൽ പോരാ, അധ്യായം വായിച്ച് മനസ്സിലാക്കണം. ഓർമ്മയില്ല ആർക്കും? ലെവൽ 1 കഴിഞ്ഞു, നിങ്ങൾ ലെവൽ 2 കഴിഞ്ഞു, ലെവൽ 3 കഴിഞ്ഞു, ഇപ്പോൾ ഭക്തിശാസ്ത്രിയിലാണ്. അപ്പോൾ കുറച്ചും കൂടെ ചോദ്യങ്ങൾക്ക് വേഗം ഉത്തരം തരേണ്ടതാണ്. അഷ്ടാംഗ യോഗം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ 8 ഘട്ടങ്ങളുണ്ട്, 8 പരിശീലന ഘട്ടങ്ങളുണ്ട്. കൂടാതെ അഷ്ടാംഗ യോഗയിൽ നമ്മൾ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ, ഇതിൽ ഏത് സാക്ഷാത്കാരമാണ് നടക്കുന്നത് അഷ്ടാംഗ യോഗയിൽ? ഹരേ കൃഷ്ണ. അഷ്ടാംഗ യോഗയിൽ ബ്രഹ്മനല്ലേ മാതാജി? ബ്രഹ്മനല്ലേ മാതാജി? അല്ല, ബ്രഹ്മനല്ല. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ, ഇതിൽ ആരുടെ സാക്ഷാത്കാരമാണ് അഷ്ടാംഗ യോഗയിൽ നടക്കുന്നത്? ഹരേ കൃഷ്ണ. പരമാത്മാവും, ഭഗവാനല്ല, പരമാത്മാവാണ്. പരമാത്മാ സാക്ഷാത്കാരം. കാരണം അഷ്ടാംഗ യോഗയുടെ പ്രധാന പരിശീലനം എന്നുള്ളത് ധ്യാനം. അതുകൊണ്ടല്ലേ ധ്യാനയോഗം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമാത്മാവിനെ ധ്യാനിക്കുകയാണ് അഷ്ടാംഗ യോഗയിൽ ചെയ്യുന്നത്. അതിന്റെ പ്രാരംഭഘട്ടത്തിൽ അഷ്ടാംഗ യോഗയിൽ ഒരുപാട് നിയമങ്ങളും നിബന്ധനകളും യോഗാഭ്യാസവും പിന്നെ പ്രാണായാമവും ഇതെല്ലാം തന്നെ പരിശീലിക്കണം. കാരണം മനസ്സ് പരിശുദ്ധമാക്കുന്നത് അങ്ങനെയാണ്. അഷ്ടാംഗ യോഗയിൽ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം പരിശുദ്ധമാക്കുന്നത് യമം, നിയമം, ആസനം, പ്രാണായാമം മുതലായിട്ടുള്ള ചര്യകളിലൂടെയാണ്, ആ പരിശീലനങ്ങളിലൂടെയാണ്.
യമം എന്ന് പറഞ്ഞാൽ ബാഹ്യമായിട്ട് നിയന്ത്രണം ചെയ്യേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ ശരീരത്തിന്റെ ബാഹ്യമായിട്ടുള്ള പല വിധത്തിലുള്ള നിയന്ത്രണങ്ങളാണ് യമം എന്ന് പറയുന്നത്. നമ്മുടെ പ്രവൃത്തികളിൽ എന്തെല്ലാം നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം. നിയമം എന്നുള്ളത് ആന്തരിക പരിശുദ്ധിക്ക് വേണ്ടിയിട്ട് സ്വീകരിക്കുന്ന ചില നിബന്ധനകളാണ്. അതായത് സാധന, സ്വാഭ്യാസം, അതായത് സ്വയമേവ ആധ്യാത്മികമായിട്ടുള്ള ചര്യകളെല്ലാം പരിശീലിക്കുക, ഭഗവാന്റെ നാമജപം ചെയ്യുക, ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക. കൂടാതെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാം അകത്ത് നിന്ന് സ്വയമേവ നിയന്ത്രിക്കാനായിട്ട് പരിശ്രമിക്കുക. ഇതെല്ലാം നിയമത്തിൽ വരുന്നു. കൂടാതെ യോഗാഭ്യാസം, ആസനങ്ങൾ, പല വിധത്തിലുള്ള യോഗ ആസനങ്ങളിലൂടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ബാഹ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ളവയിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കാനായിട്ട് പരിശ്രമിക്കുക. അതാണ് യോഗാഭ്യാസം. പണ്ടെല്ലാം യോഗാഭ്യാസങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് ഇതിനു വേണ്ടിയിട്ടായിരുന്നു. അതായത് ബാഹ്യമായിട്ടുള്ളവയിൽ ഒന്നിലും ആകർഷണം വരാത്ത വിധത്തിൽ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ, ഒരു നിയന്ത്രണം വരുവാൻ വേണ്ടിയിട്ടാണ് യോഗാഭ്യാസങ്ങൾ ചെയ്യുന്നത്. കൂടാതെ പ്രാണായാമം ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കുന്നു. കാരണം നമ്മുടെ ആയുസ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ നമ്മുടെ ആയുസ് നോക്കുന്നത് നമുക്ക് എത്രമാത്രം വർഷം നമ്മൾ ജീവിച്ചു എന്ന് കണക്ക് കൂട്ടിയിട്ടാണ്. വാസ്തവത്തിൽ ഒരു ജീവാത്മാവിന്റെ ആയുസ് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ജീവാത്മാവ് സ്വീകരിച്ചിരിക്കുന്ന ശരീരത്തിന്റെ ആയുസ് കണക്കാക്കുന്നത് ആ ശരീരത്തിൽ എത്രമാത്രം ശ്വാസോച്ഛ്വാസങ്ങൾ എടുക്കുന്നു എന്ന് കണക്ക് കൂട്ടിയിട്ടാണ്. അതായത് ഒരായുസ്സിൽ എത്രമാത്രം ശ്വാസോച്ഛ്വാസങ്ങൾ, ശ്വാസം അകത്തേക്ക് സ്വീകരിക്കുന്നു, അതിനെ കണക്ക് കൂട്ടിയിട്ടാണ് ഒരു ശരീരത്തിന്റെ ആയുസ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ പ്രാണായാമത്തിലൂടെ ഒരു യോഗിക്ക് തന്റെ ഇൻഹേൽ അല്ലെങ്കിൽ ശ്വാസം അകത്തേക്ക് വലിക്കുന്നതിനെ നിയന്ത്രിക്കുവാൻ സാധിച്ചാൽ അയാൾക്ക് അത്രമാത്രം കൂടുതൽ ആയുസ് ലഭിക്കുന്നു. അതായത് നമ്മൾ അകത്തേക്ക് ശ്വാസത്തെ വലിക്കുന്നത്, ഓക്സിജൻ നമ്മൾ അകത്തേക്ക് വലിക്കുന്നു, പുറത്തേക്ക് തള്ളുന്നത് കാർബൺ ഡൈ ഓക്സൈഡ്. അപ്പോൾ അകത്തേക്ക് വലിക്കുന്ന ആ ഓക്സിജനെ പ്രാണായാമത്തിലൂടെ ശ്വാസത്തെ നിയന്ത്രിക്കുന്നു, അങ്ങനെ ശ്വാസത്തെ പിടിച്ചു നിർത്തുന്നു. അപ്പോൾ അതുവഴി അയാളുടെ ആ ശ്വാസോച്ഛ്വാസത്തിന്റെ എണ്ണം കുറയ്ക്കാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ആയുസ്സിനെ വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു. ആത്മീയമായിട്ടുള്ള തലത്തിൽ ഒരു ശരീരത്തിന്റെ ആയുസ് കണക്കാക്കുന്നത് ഈ ശ്വാസനിശ്വാസങ്ങളിലൂടെയാണ്. അപ്പോൾ ഒരാളുടെ ഒരു ശരീരത്തിന് 100 വയസ്സ് എന്ന് നമ്മൾ കണക്ക് കൂട്ടുന്നുണ്ടെങ്കിലും എത്രമാത്രം ശ്വാസനിശ്വാസങ്ങൾ അയാൾക്ക് എടുക്കാനുള്ള അവകാശമുണ്ട്, അതാണ് ആത്മീയ തലത്തിൽ ഒരാളുടെ ആയുസ്സായിട്ട് കണക്കാക്കുന്നത്. അത് പണ്ടത്തെ ഋഷിമാർക്കും യോഗിമാർക്കും എല്ലാം അറിയാം. അതുകൊണ്ട് ആയുസ് കൂട്ടുവാൻ വേണ്ടിയിട്ട് അവർ പ്രാണായാമം പരിശീലിച്ച് ശ്വാസത്തെ നിയന്ത്രിക്കുന്നു. അതാണ് പ്രാണായാമം. പിന്നീട് ഈ 4 ഘട്ടങ്ങളും ഒരാളുടെ ഈ യോഗിയുടെ നിയന്ത്രണ ഘട്ടങ്ങൾ, അതായത് പരിശീലന ഘട്ടങ്ങളാണ്. ധ്യാനത്തിലേക്ക് ഉയരുവാൻ വേണ്ടിയിട്ട് ആ യോഗി, അതായത് തന്റെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിനെ ധ്യാനിച്ച് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ആ യോഗി പരിശീലനങ്ങൾ നടത്തണം. കാരണം മനസ്സ് പരിശുദ്ധമായാൽ മാത്രമേ ആ മനസ്സിനുള്ളിൽ ഭഗവാനെ ദർശിക്കുവാനായിട്ട് ഒരാൾക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ചേതോ ദർപ്പണമാർജനം, തന്റെ മനസ്സിനെ തുടച്ച് വൃത്തിയാക്കുക. അതായത് ഒരു കണ്ണാടിയെ തുടച്ച് വൃത്തിയാക്കാതെ നമുക്ക് ഒരിക്കലും ആ കണ്ണാടിയിൽ നമ്മുടെ മുഖം കാണുവാൻ സാധ്യമല്ല. അതുപോലെ മനസ്സിന്റെ മാലിന്യങ്ങളെ എല്ലാം തുടച്ച് വൃത്തിയാക്കിയാൽ മാത്രമേ അതിനുള്ളിൽ ആ ഭഗവാന്റെ രൂപത്തെ ദർശിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങളാണ് യമം, നിയമം, ആസന, പ്രാണായാമം മുതലായവ. ബാഹ്യമായിട്ടുള്ള നിയന്ത്രണങ്ങളിലൂടെ ഇന്ദ്രിയങ്ങളെ ബാഹ്യ വസ്തുക്കളിലെ ആകർഷണത്തിൽ നിന്ന് നിയന്ത്രിക്കുന്നു. ആന്തരികമായിട്ടുള്ള നിയന്ത്രണങ്ങളിലൂടെ മനസ്സിനെ പരിശുദ്ധമാക്കാൻ പരിശ്രമിക്കുന്നു. പ്രാണായാമത്തിലൂടെ ശ്വാസനിശ്വാസങ്ങളെ നിയന്ത്രിച്ച് കൂടുതൽ ശരീരത്തിന് ഊർജം വരുത്തുവാനായിട്ട് പരിശ്രമിക്കുന്നു. കൂടാതെ യോഗാഭ്യാസങ്ങളിലൂടെ
മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും കൂടുതലായിട്ട് ബലപ്പെടുത്തുന്നു, നിയന്ത്രിക്കുന്നു. അങ്ങനെയുള്ള ആ പരിശീലന ഘട്ടത്തെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. 10 മുതൽ 17 വരെയുള്ള ശ്ലോകങ്ങളിൽ അതിനെ കുറിച്ചാണ് പറയുന്നത്. 1 മുതൽ 9 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പ്രാരംഭഘട്ടം യോഗ ആരുരുക്ഷു, അതായത് ഈ അഷ്ടാംഗ യോഗം പരിശീലിക്കാൻ പ്രാരംഭിക്കുന്ന അവസ്ഥയിൽ ആ യോഗി കർമ്മം ചെയ്തിട്ട് വേണം പരിശുദ്ധമാക്കാൻ. ഇതേപോലെ യമനിയമങ്ങൾ, ആസന, പ്രാണായാമങ്ങൾ മുതലായിട്ടുള്ള ചര്യകളിലൂടെ വേണം യോഗം ആരംഭിക്കാൻ എന്ന് പറയുകയുണ്ടായി. കൂടാതെ യോഗ ആരൂഢൻ, അതായത് ഈ നിയന്ത്രണങ്ങളെല്ലാം പരിശീലിച്ചു കഴിഞ്ഞാൽ പ്രത്യാഹാരം എന്നുള്ള ആ ഒരു 5ാമത്തെ ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നീട് ധ്യാനത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ആരംഭമാണ്. ധ്യാനം പരിശീലിക്കാൻ, തന്റെ ഹൃദയത്തിലുള്ള ഭഗവാനെ ധ്യാനിക്കാൻ ആരംഭിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള അതിനു വേണ്ടിയിട്ട് മനസ്സിനെ നിയന്ത്രിക്കണം. അപ്പോൾ ആ ധ്യാനത്തിലേക്ക് ധാരണ, ധ്യാനം, അതായത് ധാരണ എന്നുള്ള ഘട്ടത്തെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ധ്യാനത്തിന് വേണ്ടിയിട്ട് തയ്യാറാകുന്നു ആ യോഗി. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരത്തിൽ എത്തുമ്പോൾ തന്റെ കർമ്മങ്ങളെല്ലാം നിർത്തി, അതായത് ഇന്ദ്രിയങ്ങളും മനസ്സും ആ അവസ്ഥയിൽ പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാകുമ്പോൾ തന്റെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിനെ ധ്യാനിക്കാൻ ആരംഭിക്കുകയാണ് യോഗി. അതിനു വേണ്ടിയിട്ട് അയാൾ എന്തെല്ലാം ചെയ്യണം, അതാണ് ഇനിയുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. മുമ്പത്തെ വിഭാഗത്തിൽ അഷ്ടാംഗ യോഗയുടെ തുടക്കവും പൂർണ്ണതയുള്ള ഘട്ടവും വിവരിച്ച ശേഷം ഭഗവാൻ കൃഷ്ണൻ ഇപ്പോൾ പരിശീലന ഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ വിവരിക്കുന്നു. അതായത് അഷ്ടാംഗ യോഗയിൽ പൂർണ്ണത കൈവരിക്കുന്നതിനുള്ള രീതി, ഇതിന്റെ പ്രായോഗിക പ്രയോഗം എന്തൊക്കെയാണ്, അതിൽ പരിശീലനം ചെയ്യേണ്ടത്. ഏത് ശാസ്ത്ര വിഭാഗത്തെയും പോലെ യോഗാഭ്യാസവും ശരിയായി പ്രയോഗിച്ചാൽ ഫലം നൽകുന്ന ഒരു പ്രക്രിയ പിന്തുടരുന്നത് അർത്ഥമാക്കുന്നു. അപ്പോൾ മറ്റുള്ള ശാസ്ത്രവിധാനങ്ങളെല്ലാം, പ്രക്രിയകളെല്ലാം, കർമ്മയോഗവും ജ്ഞാനയോഗവും പോലെ തന്നെ അഷ്ടാംഗ യോഗവും ശരിയായിട്ട് പരിശീലിച്ചു കഴിഞ്ഞാൽ അത് ആ പരിപൂർണതയിലേക്ക് ഒരാളെ എത്തിക്കുന്നു. അഷ്ടാംഗ യോഗയിൽ പരിപൂർണത എന്നുള്ളത് എന്താണ്? ഹരേ കൃഷ്ണ. അഷ്ടാംഗ യോഗയിൽ പരിപൂർണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാത്മ സാക്ഷാത്കാരം. അതെ, പരമാത്മ സാക്ഷാത്കാരത്തിലേക്ക് നമ്മളെ എത്തിക്കും അഷ്ടാംഗ യോഗ ശരിയായ വിധത്തിൽ പരിശീലിച്ചാൽ. പക്ഷെ അതിന് ഭഗവാൻ ഇവിടെ പറയുന്നത് പോലെയുള്ള പടിപടിയായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു യോഗി പരിശീലിക്കേണ്ടതാണ്. അങ്ങനെ കഴിഞ്ഞ ശ്ലോകങ്ങളിലൂടെ നമ്മൾ പഠിച്ചത് യോഗി മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെ. കൂടാതെ ആത്മസംയമനിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു, അതായത് ഭൗതികമായിട്ടുള്ളതിനെ മറികടക്കുന്നു ആ യോഗി. കൂടാതെ അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെയാണ്. അയാൾക്ക് ഭൗതികമായ ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. ഭൗതികമായ പാണ്ഡിത്യങ്ങളിലോ അല്ലെങ്കിൽ സമ്പത്തിലോ ഒന്നിലും തന്നെ അയാൾക്ക് ആകർഷണമില്ല. കാരണം അതെല്ലാം തന്നെ ചവറ് പോലെയാണ് അയാൾക്ക്. ഒന്നും തന്നെ ആത്മീയമായിട്ടുള്ള തന്റെ ആ പുരോഗമനത്തിന് സഹായിക്കുന്നില്ല. സ്വർണം, ഒരുപാട് ധനം സമ്പാദിച്ചു വെച്ചു, അതൊരു യോഗിയുടെ പരമാത്മ സാക്ഷാത്കാരത്തിന് ഉപകാരമാകുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിലൊന്നിലും താല്പര്യമില്ല. കൂടാതെ ആത്മജ്ഞാനം ലഭിക്കുക വഴി തന്റെ ചുറ്റുപാടുമുള്ള തന്റെ സുഹൃത്തുക്കളെയും മിത്രങ്ങളെയും ഇവൻ പാപികളെയും തന്റെ ശത്രുക്കളെ വരെയും എല്ലാവരെയും ഒരേ ദൃഷ്ടിയിലൂടെ സമഭാവനയിലൂടെ കാണുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അങ്ങനെയുള്ള ആത്മസാക്ഷാത്കാരം ലഭിച്ചതിന് ശേഷം അദ്ദേഹം ധ്യാന പ്രക്രിയയിലേക്ക് കടക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എന്തെല്ലാം ചെയ്യണം എന്നാണ് ഇനി പറയാൻ പോകുന്നത്. യോഗീയുഞ്ജീത സതതം ആത്മാനം രഹസി സ്ഥിതഃ ഏകാകീയത ചിത്താത്മാ നിരാശീര പരിഗ്രഹഃ
ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. അതായത് ബാഹ്യമായിട്ടുള്ള ഒരു വസ്തുവിലും ആകർഷണം ഇല്ലാതിരിക്കണം. തന്റെ കണ്ണിനെ, തന്റെ ജ്ഞാനേന്ദ്രിയങ്ങളെ മുഴുവനും നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് സാധിക്കണം. കാരണം കണ്ണു തുറന്നു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള പല വസ്തുക്കളെയും നമുക്ക് കാണുവാൻ സാധിക്കും. അതിനോട് ഒന്നിനോടും ആകർഷണം വരാതിരിക്കണം. എല്ലാത്തിൽ നിന്നും വിരക്തി വേണം യോഗിക്ക്. കൂടാതെ ചെവിയിലൂടെ പല വിധത്തിലുള്ള ശബ്ദങ്ങളും കേൾക്കാം. പക്ഷേ അതെല്ലാം തന്നെ അകറ്റി നിർത്താനായിട്ട് അദ്ദേഹത്തിന് സാധിക്കണം. കൂടാതെ നാവിന് പല വിധത്തിലുള്ള ആഹാരങ്ങളെയും രുചിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകാം. പക്ഷേ യോഗിക്ക് അതിലൊന്നിലും തന്നെ ആസക്തി വരാൻ പാടില്ല. കൂടാതെ വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കണം എന്ന് പറയുന്നു. ഏകാകി യഥചിത്താത്മാ. എന്തുകൊണ്ടാണത് ഏകാകിയായിട്ട് താമസിക്കണം എന്ന് പറയുന്നത്? ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും അതിനെന്തെങ്കിലും ഒരു ഉത്തരം പറയാൻ സാധിക്കുമോ? എന്തുകൊണ്ട് യോഗി ഏകാകിയായിട്ട് താമസിക്കണം എന്ന് ഭഗവാൻ പറയുന്നു? ഏകാകി രഹസ്യ സ്ഥിതഃ. ആരുടെയും ശല്യമില്ലാത്ത, മനസ്സ് ഭഗവാനിൽ തന്നെ ഉറപ്പിച്ച് നിർത്തുന്നതിന് ബാഹ്യമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതിരിക്കാനായിട്ട്. അതെ, ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുക. കാരണം നമ്മൾ ആൾക്കൂട്ടത്തിന്റെ നടുവിലാണെങ്കിൽ പല വിധത്തിലുള്ള ഡിസ്റ്റർബൻസുകളും ഉണ്ടാകുന്നു. ചെവിക്ക് പല വിധത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നു, കണ്ണിന് പല വിധത്തിലുള്ള കാര്യങ്ങൾ കാണേണ്ടി വരുന്നു. അപ്പോൾ ഏകാഗിയായിട്ട് ഒരു ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആ ആധ്യാത്മിക ചര്യയിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. യഥചിത്താത്മാ, മനസ്സിനെ എപ്പോഴും ശ്രദ്ധയോടുകൂടി നിയന്ത്രിക്കണം. കൂടാതെ നിരാശീര പരിഗ്രഹ, ഭൗതിക മോഹങ്ങളിൽ നിന്നും സ്വാർത്ഥ ചിന്തയിൽ നിന്നും മുക്തനാകണം. അങ്ങനെ അതുകൂടാതെ എപ്പോഴും ശരീരത്തെയും മനസ്സിനെയും സ്വയം തന്നെയും സമാധിയിൽ, അതായത് പരമപുരുഷനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കണം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ആ യോഗി ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ കേട്ട് കാണും നമ്മുടെ കഥകളിൽ പണ്ടുള്ള ഋഷിമാരും മുനിമാരും എല്ലാം തന്നെ ഹിമാലയത്തിലേക്ക് പോകുന്നു. എന്തിനു വേണ്ടിയിട്ടാണത്? ഹിമാലയം വളരെയധികം തണുപ്പുള്ള സ്ഥലമാണ്. അവിടെ സാധാരണ ജനങ്ങളൊന്നും, അതായത് ഈ ഭൗതികതയിൽ മുഴുകിക്കഴിയുന്ന ആരും തന്നെ ഹിമാലയത്തിലേക്ക് പോകില്ല. കാരണം അവിടെ എപ്പോഴും തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട്, അങ്ങനെ ആൾക്കൂട്ടങ്ങൾ ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് ഈ യോഗികൾ അല്ലെങ്കിൽ ഭക്തന്മാർ അല്ലെങ്കിൽ സന്യാസിമാർ, ഋഷിമാർ, അവരെല്ലാവരും തന്നെ തപസ് ചെയ്യാൻ, ധ്യാനിക്കുവാൻ അങ്ങനെ ഹിമാലയം മുതലായിട്ടുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നു. കാരണം അവിടെ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഏകാന്തമായ സ്ഥലത്തിരുന്ന് ഭഗവാനെ ധ്യാനിക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ള ഏകാന്തമായ സ്ഥലത്ത് പോയി വസിക്കണം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കൂടാതെ പ്രഭുപാദ പറയുന്നു ഇവിടെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ കൃഷ്ണൻ വിവിധ ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. കൃഷ്ണാവബോധം എന്നാൽ എപ്പോഴും അതീന്ദ്രിയ പ്രേമത്തോടെ ഭഗവത് സേവനം അനുഷ്ഠിക്കുക എന്നാണ് അർത്ഥം. അവ്യക്തിഗത ബ്രഹ്മത്തോടും പരമാത്മാവിനോടും മമതയുള്ളവരും ഭാഗികമായി കൃഷ്ണാവബോധം നേടിയവർ തന്നെ. അപ്പോൾ അവ്യക്തിഗത ബ്രഹ്മം, അതായത് ബ്രഹ്മനിർവാണം പോകാൻ ആഗ്രഹിക്കുന്നവരും പരമാത്മ സാക്ഷാത്കാരം നേടാൻ ആഗ്രഹിക്കുന്ന അഷ്ടാംഗ യോഗികളും ഭാഗികമായിട്ട് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ തന്നെയാണ് നടത്തുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കൃഷ്ണാവബോധത്തിൽ നമ്മൾ ഇപ്പോൾ നേരിട്ട് ഭഗവാനെ സേവിക്കുന്നു, ഭഗവാന്റെ നാമജപം ചെയ്യുന്നു, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, ഭഗവത്ഗീത, ഭാഗവതം മുതലായവയുടെ ഭഗവാന്റെ ലീലകളെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെ ഭഗവാന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നു. അങ്ങനെ നേരിട്ട് നമ്മൾ ഭഗവാനെ സേവിക്കുകയാണ്. എന്നാൽ അവ്യക്തിഗതവാദികൾ ഭഗവാന്റെ ശരീരത്തിന്റെ ആത്മീയ തേജസ്സിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അഷ്ടാംഗ യോഗികളാണെങ്കിൽ ഭഗവാന്റെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ഒരു
ഭഗവാന്റെ ഒരു അവതാരം അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു അംശമായിട്ടുള്ള പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നു. ഇവരാരും തന്നെ, ഈ രണ്ടു കൂട്ടരും ഭഗവാൻ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ അവർ കൃഷ്ണാവബോധത്തിലുള്ളവരാണോ എന്ന് സംശയം വന്നേക്കാം. പക്ഷെ പ്രഭുപാദ പറയുന്നു, അവരും ഭാഗികമായിട്ട് പരോക്ഷമായിട്ട് കൃഷ്ണാവബോധത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. കാരണം ബ്രഹ്മൻ പരമാത്മാ എന്നുള്ളതും ഭഗവാന്റെ തന്നെ ശക്തിയാണ്, ഭഗവാന്റെ തന്നെ രൂപത്തിന്റെ ശക്തിയാണ്. കാരണം ബ്രഹ്മൻ എന്നുള്ളത് ഭഗവാന്റെ ശരീരത്തിന്റെ തേജസ്സാണ്, പരമാത്മാ എന്നുള്ളത് ഭഗവാന്റെ തന്നെ അംശമാണ്. അതുകൊണ്ട് അവരും ഭാഗികമായിട്ട് ആ ഭഗവാന്റെ രണ്ട് ഭാവങ്ങളെ സാക്ഷാത്കരിക്കാൻ പരിശ്രമിക്കുന്നവരാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് അവരും ഭാഗികമായിട്ട് പരോക്ഷമായിട്ട് കൃഷ്ണാവബോധത്തിലുള്ളവർ തന്നെയാണ്. പക്ഷെ എങ്കിലും അവർ പൂർണ്ണത നേടുന്നില്ല. പൂർണ്ണത എന്നുള്ളത് ഭഗവാൻ കൃഷ്ണന്റെ നേരിട്ടുള്ള സേവനത്തിൽ മാത്രമേ ഉള്ളൂ. ഇവർ അപൂർണമായിട്ട് മാത്രമേ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നുള്ളൂ. കാരണം അവ്യക്തിഗതവാദികൾ ഭഗവാൻ കൃഷ്ണന്റെ തേജസ്സിലേക്ക് ബ്രഹ്മനിർവാണം പോകുന്നുവെങ്കിലും അവിടെ ഭഗവാനെ സേവിക്കാനുള്ള അവസരങ്ങൾ ഒന്നുമില്ലാത്തത് കൊണ്ട് അവർക്ക് ചിലപ്പോൾ മടങ്ങി ഭൂമിയിലേക്ക് വരേണ്ടി വരും. പരമാത്മ സാക്ഷാത്കാരത്തിൽ ഭഗവാന്റെ വിഷ്ണു രൂപത്തിന്റെ സാക്ഷാത്കാരമാണ്. പക്ഷേ അവിടെയും ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ അതും പൂർണ്ണതനാവുന്നുള്ളൂ. പക്ഷെ എന്നാൽ കൃഷ്ണാവബോധത്തിൽ ഭഗവാൻ കൃഷ്ണന്റെ നേരിട്ടുള്ള സേവനങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ ഭക്തിയുത സേവനങ്ങളാണ് പൂർണ്ണമായിട്ടുള്ള ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നു. പക്ഷേ എങ്ങനെയുള്ള പ്രക്രിയ നമ്മൾ ഏറ്റെടുത്താലും എല്ലാവരും, ഇവിടെ പ്രഭുപാദ പറയുന്നത്, താങ്കളുടെ പദ്ധതികളിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താണ്? എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ബ്രഹ്മസാക്ഷാത്കാരമാണെങ്കിലും പരമാത്മ സാക്ഷാത്കാരമാണെങ്കിലും ഭഗവത് സാക്ഷാത്കാരമാണെങ്കിലും നമ്മൾ 24 മണിക്കൂറും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. ഭഗവാന്റെ നാമജപം കഴിഞ്ഞു, ഇനി എനിക്കൊന്നും ചെയ്യാനില്ല ഇന്നത്തെ ദിവസം, അങ്ങനെയല്ല. ഇനി അടുത്ത പ്രക്രിയ ഭഗവാനെ സേവിക്കാനുള്ള വേറെ ഏതെങ്കിലും ജോലിയിൽ നമ്മൾ ഏർപ്പെടുക, കർമ്മത്തിൽ ഏർപ്പെടുക. ഭഗവാനെ കുറിച്ച് വായിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഭഗവാന് നിവേദ്യം അർപ്പിക്കാൻ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യുക. അങ്ങനെ സദാസമയവും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്യണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആരായാലും ശരി, ഏത് പ്രക്രിയ അവലംബിക്കുന്നവരാണെങ്കിലും ഭഗവാനുമായിട്ട് സദാസമയവും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കാൻ പരിശ്രമിക്കണം. ഒരതീന്ദ്രിയ ജ്ഞാനി ആദ്യമായി ചെയ്യേണ്ടത് എപ്പോഴും കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കലാണ്. കൃഷ്ണനെ പറ്റി എല്ലായ്പ്പോഴും ചിന്തിക്കണം. നിമിഷ നേരം പോലും മറന്നു പോകരുത്. ഭഗവാനിൽ മനസ്സ് ഏകാഗ്രമാക്കുന്നതാണ് സമാധി. ഏകാഗ്രീകരിക്കാൻ ഒരാൾ ഏകാഗ്രിയായിരിക്കുകയും ബാഹ്യ വിഷയങ്ങളുടെ ശല്യത്തിൽ നിന്ന് അകലുകയും വേണം. അപ്പോൾ അങ്ങനെ ഏകാഗ്രമാക്കാൻ, ഭഗവാനിൽ തന്റെ ശ്രദ്ധ ഏകാഗ്രമാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, ഏകാക്കി യഥചിത്താത്മാ നിരാശീര പരിഗ്രഹ. ഏകാക്കിയായിട്ടിരിക്കണം എന്ന് ഭഗവാൻ പറയുന്നതിന്റെ കാരണം സദാസമയവും ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ആൾക്കൂട്ടത്തിന്റെ നടുവിൽ, നമ്മുടെ കുടുംബത്തിന്റെ ഉള്ളിൽ എല്ലാ ബന്ധുമിത്രാദികളുടെ നടുവിൽ ഇരിക്കുമ്പോൾ എല്ലാവരും ഭക്തന്മാരായിരിക്കണമെന്നില്ല. അതുകൊണ്ട് നമ്മുടെ ശ്രദ്ധ തിരിഞ്ഞു പോകുന്നു. അതുകൊണ്ട് അതില്ലാതിരിക്കാൻ നമ്മൾ ഏകാഗിയായിട്ട് താമസിക്കാൻ, ഏകാന്തമായിട്ടുള്ള സ്ഥിതിയിൽ താമസിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇവിടെ രൂപഗോസ്വാമി അതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഏകാന്തമായിട്ടിരിക്കുകയും ഭഗവാനിൽ തന്റെ മുഴുവൻ ശ്രദ്ധയും നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്? കാരണം കൃഷ്ണാവബോധത്തിലുള്ളവർ തന്റെ കുടുംബമെല്ലാം ഉപേക്ഷിച്ച് പോകണമെന്ന് ഭഗവാൻ ഒരിക്കലും പറയുന്നില്ല. നമ്മൾ ഏതവസ്ഥയിലാണെങ്കിലും അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യാനാണ് പറയുന്നത്. കൂടാതെ കലിയുഗത്തിൽ
അങ്ങനെ നമുക്ക് ഹിമാലയത്തിലേക്കോ ഏതെങ്കിലും കാട്ടിലേക്കോ പോയിട്ട് ധ്യാനം പരിശീലിക്കാനും സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ രൂപ ഗോസ്വാമി നമുക്ക് അതിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അനാസക്തസ്യ വിഷയാൻ യഥാർത്ഥം ഉപയുഞ്ചതഃ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്ചതേ. നമ്മൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭൗതികതയുമായിട്ടുള്ള വൈരാഗ്യം എങ്ങനെ നമുക്ക് അത് ഉറപ്പിക്കുവാൻ അല്ലെങ്കിൽ അത് വളർത്തുവാൻ സാധിക്കും? അതാണ് രൂപ ഗോസ്വാമി പറയുന്നത്. അനാസക്തസ്യ വിഷയാൻ, അതായത് ഭൗതികമായിട്ടുള്ള ഒന്നിലും നമ്മുടെ മനസ്സിൽ ആസക്തി ഉണ്ടാകാൻ പാടില്ല. കൂടാതെ യഥാർത്ഥം ഉപയുഞ്ചതഃ, അതേസമയം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുക്കളെ, കാരണം ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ഭഗവാന്റേതാണ്, ഉടമസ്ഥതയിലുള്ളതാണ്. നമ്മൾ ജീവാത്മാക്കൾ ഉൾപ്പെടെ ഭഗവാന്റേതാണ്. അതായത് ഈശാവാസ്യം ഇതം സർവവും ഭഗവാന്റേതാണ്. അങ്ങനെ വരുമ്പോൾ നിർബന്ധ കൃഷ്ണ സംബന്ധേ, എല്ലാ വസ്തുക്കളും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാണുക. ഭഗവാന്റെ സേവനത്തിനായി കൊണ്ട് എല്ലാ വസ്തുക്കളെയും ഉപയോഗിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്കൊരിക്കലും ഇതെല്ലാം നമ്മുടേതാണ് എന്നുള്ള ഉടമസ്ഥ അവകാശ ബോധം ഉണ്ടാകുന്നില്ല. അത് വളർത്തിയെടുക്കാനുള്ള വഴിയാണ് ഇവിടെ രൂപ ഗോസ്വാമി പറഞ്ഞിരിക്കുന്നത്. ഉടമസ്ഥതാ ബോധത്തിൽ കുടുക്കിക്കളയുന്ന അനാവശ്യങ്ങളായ ഭൗതിക വസ്തുക്കളുടെ പുറകെ പായില്ല എന്ന ദൃഢനിശ്ചയം നമുക്കുണ്ടാകണം, ഭക്തന്മാർക്ക് ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ട് ഇവിടെ രൂപ ഗോസ്വാമി പറയുന്നത്, എല്ലാ ഭൗതികമായിട്ടുള്ള ഒരു വിഷയത്തിലും നമുക്ക് സ്വാർത്ഥത അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കണം എന്നുള്ള ആസക്തി നമ്മൾ വളർത്തിയെടുക്കരുത്. നമ്മൾ അതിൽ വൈരാഗ്യം വളർത്തിയെടുക്കണം. കൂടാതെ എല്ലാം തന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ വസ്തുക്കളും ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ യുക്തം വൈരാഗ്യം ഉച്ചതേ, അതിനെയാണ് വിരക്തി എന്ന് പറയുന്നത്. നേരെ മറിച്ച് പ്രാപഞ്ചികതയാ ബുദ്ധ്യ ഹരിസംബന്ധി വസ്തുനഃ മുമുക്ഷിഭിഹി പരിത്യാഗോ വൈരാഗ്യം ഫൽഗു കഥ്യതേ. നേരെ മറിച്ച് ഒരു അതീന്ദ്രിയവാദി അല്ലെങ്കിൽ അവ്യക്തിഗതവാദി എന്ത് ചെയ്യുന്നു? അയാളുടെ ഉദ്ദേശം ഭഗവാന്റെ ബ്രഹ്മനിർവാണം പോകുക എന്നതാണ്. അതായത് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ശക്തിയാണെങ്കിലും ആ ഭൗതികവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അത് നമ്മളെ ബന്ധനത്തിലാക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? എല്ലാ ഭൗതിക വസ്തുക്കളെയും തിരസ്കരിക്കുന്നു. ഒന്നും തന്നെ തന്റെ ഉപയോഗത്തിന് എടുക്കുന്നില്ല. കൂടാതെ ഭഗവാനെ കുറിച്ച് അറിയാത്തത് കൊണ്ട് ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് ഇവയെ ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? എല്ലാ വസ്തുക്കളെയും ഉപേക്ഷിക്കുന്നു. മുമുക്ഷുഭിഹി പരിത്യാഗോ, അത് വൈരാഗ്യം ഫൽഗു വൈരാഗ്യമാണ് എന്ന് രൂപ ഗോസ്വാമി പറയുന്നു. അത് ശരിയായിട്ടുള്ള വൈരാഗ്യമല്ല. ശരിയായിട്ടുള്ള വൈരാഗ്യം എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിൽ, നമുക്ക് നമ്മുടെ മനസ്സിൽ വൈരാഗ്യം വളരണം, അതായത് വിരക്തി വളരണം. എന്തിനോട്? നമുക്ക് വേണ്ടിയിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഒന്നും തന്നെ ഉപയോഗിക്കാൻ നമുക്ക് ആഗ്രഹമില്ലാതിരിക്കണം, ആസക്തി ഇല്ലാതിരിക്കണം. എന്നാൽ അതേസമയം എല്ലാ വസ്തുക്കളും ഭഗവാന് വേണ്ടി, ഭഗവാന്റെ സേവനത്തിനായി കൊണ്ട് ഉപയോഗിക്കാനുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടാകുകയും വേണം. അപ്പോൾ ശരിയായിട്ടുള്ള ആസക്തി, ഭൗതിക ആസക്തി എന്ന് പറയുന്നത് എല്ലാം തന്നെ നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, എന്റെ ശരീരത്തിന്റെ സുഖഭോഗത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. എന്നാൽ വൈരാഗ്യം എന്നുള്ളത് ആ ഭൗതികതയിലെ എല്ലാ വസ്തുക്കളും ഭഗവാന്റെ സേവനത്തിനായി കൊണ്ട് ഉപയോഗിക്കുന്നു, നേരെ മറിച്ച് എനിക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളതാണ് വൈരാഗ്യം. ശരിയായിട്ടുള്ള വൈരാഗ്യം എന്നുള്ളത് ഭഗവാന് വേണ്ടി എല്ലാം ഉപയോഗിക്കുക, പക്ഷെ തനിക്ക് അതിലൊന്നിലും ആസക്തി ഇല്ലാതിരിക്കുക. എന്നാൽ ഫൽഗു വൈരാഗ്യം, അപൂർണമായിട്ടുള്ള വൈരാഗ്യം എന്നുള്ളത് എല്ലാം തന്നെ തനിക്ക് ആപത്ത് വരുത്തും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാത്തിനെയും ഉപേക്ഷിക്കുന്നു. അതാണ് ഫൽഗു വൈരാഗ്യം എന്നുള്ളത്. പക്ഷെ അത് ചിലപ്പോൾ നമ്മളെ അതിൽ നിന്ന്, ആ അതീന്ദ്രിയ അവസ്ഥയിൽ നിന്ന് നമ്മളെ ചിലപ്പോൾ താഴേക്ക് ഇറക്കി എന്നും വരാം. അതുകൊണ്ട് യുക്ത വൈരാഗ്യം നമ്മൾ സ്വീകരിക്കണം, ഫൽഗു വൈരാഗ്യത്തെ ഉപേക്ഷിക്കണം. യുക്ത വൈരാഗ്യം എന്നുള്ളത് എല്ലാം കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാം കൃഷ്ണന് വേണ്ടി ഉപയോഗിക്കുക.
ഫൽഗു വൈരാഗ്യം എന്നുള്ളത് എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് അറിവില്ലാതെ ഇരിക്കുകയും അതുകൊണ്ട് തനിക്ക് വേണ്ടി അതിനെ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യും. തനിക്ക് വേണ്ടി ഉപയോഗിക്കുന്നില്ല, ശരിയാണ്, പക്ഷെ ഭഗവാന് വേണ്ടി ഉപയോഗിക്കാം, പക്ഷെ അതിനെക്കുറിച്ചുള്ള അറിവുമില്ല. അതുകൊണ്ട് സർവവും കൃഷ്ണന്റേതാണ് എന്ന് കൃഷ്ണാവബോധമാർന്ന ഭക്തന് നന്നായി അറിയാം. അതുകൊണ്ട് അയാൾ സ്വാർത്ഥ ലാഭോന്മുഖങ്ങളായ ചിന്തകളിൽ നിന്ന് മുക്തനാകുന്നു. തനിക്കായിട്ട് എന്തെങ്കിലും ഒന്ന് അയാൾ ആഗ്രഹിക്കുന്നില്ല, എന്നാൽ നേരെ മറിച്ച് എല്ലാ വസ്തുക്കളും ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നു. കൃഷ്ണാവബോധപൂർവം ആവശ്യമായവ സ്വീകരിക്കാനും അനുയോജ്യങ്ങളല്ലാത്തവ ത്യജിക്കാനും അയാൾക്ക് കഴിയും. അങ്ങനെയുള്ള വ്യക്തിയാണ് ശരിയായിട്ടുള്ള യോഗിയാകാൻ യോഗ്യതയുള്ളവർ എന്നാണ് പറയുന്നത്. അങ്ങനെ ഏകാന്തമായ സ്ഥിതിയിൽ ഏകാഗിയായിട്ട് വർത്തിക്കുകയും മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ മനസ്സ് ഏകാഗ്രമാക്കി അതിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കാൻ പരിശ്രമിക്കുന്ന ഒരു വ്യക്തി, ഇനി അദ്ദേഹം ധ്യാനത്തിലേക്ക് ഇറങ്ങുവാൻ പോകുകയാണ്. അങ്ങനെയുള്ള വ്യക്തി ഇനി ചെയ്യേണ്ടതായിട്ട് എന്താണുള്ളത്? ശുചൗദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസനമാത്മനഃ നാത്യുച്ഛ്രിതം നാതിനീചം ചൈലാജിന കുശോത്തരം തത്രേകാഗ്രം മനഃ കൃത്വാ യദ ചിത്തേന്ദ്രിയ ക്രിയഃ ഉപവിശ്യാസനേ യുഞ്ജ്യാത് യോഗമാത്മവിശുദ്ധയേ സമം കായ ശിരോ ഗ്രീവം ധാരയന്നചലം സ്ഥിരഃ തം പ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശ്ചാനവലോകയൻ പ്രശാന്താത്മാ വിഗതഭിർബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ മനസംയമ്യ മച്ചിത്തോ യുക്ത ആസീത മത്പരഃ. ഇതാണ് അഷ്ടാംഗ യോഗയിൽ എങ്ങനെ ഇരിക്കണം, എങ്ങനെ മനസ്സിനെ ദൃഢമാക്കണം, എങ്ങനെ മനസ്സ് ഏകാഗ്രമാക്കി മനസ്സിൽ ഭഗവാനെ ധ്യാനിക്കാൻ ശ്രമിക്കണം എന്നെല്ലാം ഭഗവാൻ ഇവിടെ പറയുകയാണ്. എങ്ങനെയാണ് തന്റെ സിറ്റിംഗ് അല്ലെങ്കിൽ എവിടെ പോയി നമ്മൾ എങ്ങനെ ഇരുന്നു കൊണ്ട് ധ്യാനം പരിശീലിക്കണം? ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിന് മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. ഇരിപ്പിടം അത്യുന്നതമോ ഏറെ താഴ്ന്നതോ ആവരുത്. പരിസരം വിശുദ്ധമായിരിക്കണം. അങ്ങനെ ശുചിയായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് അവിടെ ഏകാന്തമായിട്ടുള്ള സ്ഥലമായിരിക്കണം. അങ്ങനെയുള്ള ശുചിയായ സ്ഥലത്ത് പോയിട്ട് കുശപ്പുല്ല് വിരിച്ച് അതിന് മീതെ മാൻതോലും വസ്ത്രവും എല്ലാം വിരിച്ച്, കാരണം നേരിട്ട് ഭൂമിയെ ടച്ച് ചെയ്യാൻ പാടില്ല. ഭൂമിയിൽ നിന്ന് കുറച്ചുയർന്നിരിക്കണം, പക്ഷെ വളരെയധികം ഉയരാനും പാടില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് പോയി ഇരിപ്പിടം ശരിയാക്കണം. പരിസരമെല്ലാം വിശുദ്ധമായിരിക്കണം. എന്നിട്ട് യോഗി ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിനായി യോഗം അനുഷ്ഠിക്കണം. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കണം, മനസ്സ് ഏകാഗ്രമാക്കണം. ആ മനസ്സിനുള്ളിൽ ഭഗവാനെ ധ്യാനിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. അതുകൊണ്ട് ആത്മശുദ്ധീകരണത്തിനായിട്ട് ധാരണ എന്നുള്ള പ്രക്രിയയാണ് ഇവിടെ പറയുന്നത്. ധ്യാനത്തിന് മുൻപ് ധാരണ, മനസ്സ് പൂർണ്ണമായിട്ടും പരിശുദ്ധമാകണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ശരീരവും കഴുത്തും തലയും നേരെയാക്കുക. ചലനരഹിതവും ഉറച്ചതും മൂക്കിന്റെ അറ്റത്ത് സ്ഥിരമായി നോക്കിക്കൊണ്ട് മനസ്സിനെ ഏകാഗ്രമാക്കുവാൻ പരിശ്രമിക്കുക. എന്നിട്ട് ഇന്ദ്രിയങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കുക. നിർഭയനായിരിക്കുക. ബ്രഹ്മചര്യം പ്രതിജ്ഞ ചെയ്യുക. ഭഗവാൻ കൃഷ്ണനെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമാക്കി ആ ഭഗവാന്റെ രൂപത്തെ, തനിക്കിഷ്ടമുള്ള വിഷ്ണുവിന്റെ രൂപത്തെ നമ്മുടെ ഹൃദയത്തിൽ ധ്യാനിക്കാനായിട്ട് ആ യോഗി ആരംഭിക്കുകയാണ്. ഇതെല്ലാം മുൻപിലത്തെ ത്രേതായുഗത്തിലും സത്യയുഗത്തിലും പ്രായോഗികമായിരുന്നു. കാരണം ആ സമയത്ത് പ്രാണായാമം ചെയ്ത് തന്റെ ആയുസ്സിനെ കൂട്ടാനെല്ലാം സഹായിക്കുന്ന വിധത്തിലുള്ള പ്രക്രിയകളെല്ലാം വശമുണ്ടായിരുന്നു എല്ലാവർക്കും. അതിന് കാരണം ഒരുപാട് ആയുസ് സമയം ചെലവഴിക്കുന്നതാണ് ഈ ധ്യാനയോഗം എന്നുള്ളത്. കാരണം ഇതെല്ലാം പരിശീലിക്കണം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാം പരിശീലിപ്പിച്ച് ഏകാഗ്രമാക്കി അവിടെ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ പരിശ്രമിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ആ സമയത്ത് നമ്മൾ കഥകളിലൂടെ എല്ലാം മനസ്സിലാക്കി കാണും. യോഗികളും കൂടാതെ ഋഷിമാരും മുനിമാരും എല്ലാം അനേക വർഷങ്ങൾ തപസ്സിരിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യണം എന്ന് പറയുന്നു. ഇപ്പോൾ പക്ഷേ നമ്മൾ കാണുന്ന യോഗ, നമ്മുടെ പട്ടണങ്ങളിലെല്ലാം യോഗ സെന്റേഴ്സ് ഒരുപാടുണ്ട്. അതൊന്നും തന്നെ
ഈ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ പരിശീലിപ്പിക്കുന്നില്ല. പിന്നെയോ ശരീരത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനുള്ള ചില തരത്തിലുള്ള യോഗ ആസനങ്ങളാണ് എല്ലാവരും പഠിപ്പിക്കുന്നത്. പക്ഷെ അതൊന്നും തന്നെ ഭഗവാൻ ഇവിടെ പറയുന്നത് പോലെ ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധപ്പെടുത്തുവാനുള്ള പ്രക്രിയകളല്ല എന്ന് മനസ്സിലാക്കുക. വലിയ നഗരങ്ങൾ യോഗാഭ്യാസത്തിനായി ഇവിടെ പ്രതീക്ഷിക്കുന്ന അത്തരം സാഹചര്യങ്ങൾ നൽകുന്നില്ല. പട്ടണങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെയുള്ള യോഗാഭ്യാസ സെന്ററുകൾ ഒന്നും തന്നെ ഇതുപോലെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താൻ നമ്മളെ സഹായിക്കുന്നില്ല. കാരണം ആത്മനിയന്ത്രണമോ മനസ്വസ്ഥതയോ ഇല്ലാത്തവർക്ക് ധ്യാനം ശീലിക്കാനാവില്ല. നമുക്കതില്ല. കാരണം നമ്മുടെ ആയുസ് വളരെ കുറവാണ്. ആ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ നമ്മൾ വളരെയധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് നമ്മൾ തത്രപ്പെടുന്നു. അത്രമാത്രം നമ്മൾ വ്യഗ്രരാകുന്നു. ആ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ ഒരുപാട് ഡിഗ്രികൾ നമുക്ക് ഉണ്ടാക്കണം. ബാഹ്യമായിട്ടുള്ള ഡിഗ്രികൾക്ക് നമ്മൾ കരസ്ഥമാക്കണം. ഈ വയസ്സിനുള്ളിൽ നമുക്ക് വലിയ വലിയ ഓഫീസിൽ വലിയ വലിയ പോസ്റ്റ് നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്നു. അതിനിടയിൽ നമ്മൾ വിവാഹം കഴിക്കുന്നു, കുട്ടികൾ ഉണ്ടാകുന്നു. ആ കുട്ടികളുടെ പഠനത്തിന്, കുട്ടികളുടെ നിലനിൽപ്പിന്, കുട്ടികൾ വളരെ വലിയ ആൾക്കാരാകണം, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നു. ഇതിന്റെ ഇടയിൽ എന്തെങ്കിലും രോഗം വരുന്നു, ബന്ധുമിത്രാദികളുടെ കഷ്ടപ്പാടുകൾ, ഇതെല്ലാം ഇടയിൽ നമുക്ക് ഇപ്പോൾ ഇവിടെ പറയുന്നത് പോലെയുള്ള യോഗം പരിശീലിക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ല. അതുകൊണ്ട് ഇവിടെ പറയുന്നത് പ്രഭുപാദ, ആത്മനിയന്ത്രണമോ മനസ്വസ്ഥതയോ അത് രണ്ടും ഇല്ലാത്തതാണ് ഇപ്പോഴത്തെ കാലം, കലികാലം എന്നുള്ളത്. നമുക്ക് ഇന്ദ്രിയങ്ങളെ പ്രോപ്പറായിട്ട് നിയന്ത്രിക്കുവാൻ സാധിക്കുന്നില്ല. കൂടാതെ മനസ്സിനാണെങ്കിൽ സ്വസ്ഥതയും ഇല്ല. ഏതെങ്കിലും ഒരു വിഷയത്തിൽ മനസ്സ് എപ്പോഴും അലഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഈ ധ്യാനം പരിശീലിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് കലികാലത്ത്, ഈ കലിയുഗത്തിൽ ഈ ധ്യാന പ്രക്രിയ, അഷ്ടാംഗ യോഗ പ്രക്രിയ ഇവിടെ പരിശീലിക്കാൻ സാധ്യമല്ല. എങ്കിലും ഇത് ഒരു പരമാത്മ സാക്ഷാത്കാരത്തിനുള്ള ഉത്തമ ഉപായമാണ് എന്നതുകൊണ്ടാണ് ഭഗവാൻ ഇത് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ കലികാലത്ത് ഭഗവാന്റെ നാമ ജപം അല്ലെങ്കിൽ നാമസങ്കീർത്തനം അതാണ് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വളരെയധികം കഷ്ടപ്പെടാതെ നമുക്ക്, എന്നാൽ ഈ എല്ലാ യോഗങ്ങളുടെയും ഫലം നൽകുന്നതുമായിട്ടുള്ള വളരെ പരിശുദ്ധമായിട്ടുള്ള പ്രക്രിയയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ആത്മാവബോധത്തിനുള്ള അത്യുത്തമ ഉപായം ഭഗവാന്റെ വിശുദ്ധ നാമങ്ങളുടെ ജപമാണ്. ഏതവസരത്തിലും ഇനി പക്ഷേ നമുക്ക് ഇവിടെ ഭഗവാൻ ഈ അധ്യായത്തിൽ ഇതെല്ലാം പറഞ്ഞു തരുന്നത് കൊണ്ട് നമ്മൾ ഇത് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇവിടെ ഭഗവാൻ ഇവിടെ പറയുന്നു, ബ്രഹ്മചര്യ അനുഷ്ഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭക്തിയോഗി ബ്രഹ്മചര്യത്തിന്റെ പങ്ക്, ധ്യാന യോഗ പ്രസ്ഥാനക്കാർക്ക് കർശനമായ ബ്രഹ്മചര്യം നിർബന്ധമാണ്. പ്രഭാവമേറിയ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ ഭക്തന് ലൈംഗിക ആസക്തി താനെ നശിച്ചു പോകുന്നു. അതുകൊണ്ട് തന്നെ നിയന്ത്രണം പാലിക്കുന്ന ഒരു ഗൃഹസ്ഥ ബ്രഹ്മചാരിയെ ബ്രഹ്മചര്യം എന്ന സങ്കല്പം അനുവദനീയമാണ്. അപ്പോൾ ധ്യാനയോഗവും ജ്ഞാനയോഗവും എല്ലാം പരിശ്രമിക്കുന്നവർക്ക് അവർ മനഃപൂർവ്വം ബ്രഹ്മചര്യ അനുഷ്ഠിക്കണം. എന്നാൽ ഭക്തിയോഗി നേരിട്ട് ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ട് തന്നെ ബ്രഹ്മചര്യ പരിശീലിക്കുന്നു എന്നാണ് പ്രഭുപാദ് ഇവിടെ പറയുന്നത്. ഭക്തിയോഗയുടെ ആരാധന വളരെ ശക്തമാണ്. ഒരാൾക്ക് ലൈംഗിക ആകർഷണം സ്വയമേവ നഷ്ടപ്പെടും. ഭഗവാന്റെ ശ്രേഷ്ഠമായ സേവനത്തിൽ ഏർപ്പെടുകയും ഉയർന്ന രുചി അനുഭവിക്കുകയും ചെയ്യുന്നു. അതായത് ഭൗതിക വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങൾക്ക് ആസക്തി കുറഞ്ഞു വരുന്നു. കാരണം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് എന്നാണ് പറയുന്നത്. വിഷയാവിനിവർത്തന്റെ നിരാഹാരസ്യ ദേഹിനഃ രസവർജ്യം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ എന്നാണ് രണ്ടാമത്തെ അധ്യായത്തിൽ പഠിച്ചത്. അതുപോലെ ഭക്തി യോഗികൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇതെല്ലാം ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം നമ്മൾ നവവിധ ഭക്തിവിധ സേവനങ്ങൾ പരിശീലിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം നിയന്ത്രണ വിധേയമാകുന്നു. നിർഭയൻ വിഗതബീഹി എന്ന് പറഞ്ഞിരിക്കുന്നു 14ാമത്തെ ശ്ലോകത്തിൽ. പ്രശാന്താത്മാ വിഗതബീർ ബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ. വിഗതബീർ എന്ന് പറഞ്ഞാൽ നിർഭയനായിരിക്കണം എന്ന് പറയുന്നു. അഷ്ടാംഗ യോഗ പരിശീലിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഗുണമാണ്.
പൂർണ്ണമായി കൃഷ്ണാവബോധത്തിലല്ല എങ്കിൽ ഒരാൾക്ക് നിർഭയനാകാൻ കഴിയില്ല. കാരണം ഈ യോഗി ഏകാന്തമായ സ്ഥലത്ത് പോയിട്ടാണ് ഭഗവാന്റെ ധ്യാനത്തിലിരിക്കുന്നത്. അപ്പോൾ ആ പരമാത്മാവ് തന്റെ രക്ഷയ്ക്കുണ്ടാകും എന്നുള്ള ഉറപ്പ് ആ യോഗിക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ ഭയരഹിതനായിട്ട് നിർഭയനായിട്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ കൃഷ്ണാവബോധത്തിലുള്ള ഭക്തൻ സദാസമയവും ഭഗവാന്റെ സേവകൾ ചെയ്യുന്നത് കൊണ്ട് ഭഗവാന്റെ ആശ്രയത്തിലാണ് അദ്ദേഹം സ്വാഭാവികേന നിർഭയനാകുന്നു. അപ്പോൾ ഭയത്തിന്റെ കാരണം കൃഷ്ണനുമായുള്ള ശാശ്വത ബന്ധം മറന്നു പോകുന്നതാണ് എന്ന് പറയുന്നു. ഭയം ദ്വിതീയ അഭിനിവേശത സ്യാത് ഈശാതാപേതസ്യ വിപര്യോ സ്മൃതി തന്മായയാതോ ബുദ്ധ ആഭജേത്തഃ ഭക്തൈകയേഷാം ഗുരുദേവതാത്മാ. അപ്പോൾ ഇത് ഭാഗവതത്തിലെ ശ്ലോകമാണ്. നമ്മിൽ ഭയം ഉണ്ടാകുന്നതിന്റെ കാരണം നമ്മൾ ഈ പൂർണ്ണമായിട്ടും ഭൗതികതയിൽ മുഴുകുന്നത് കൊണ്ടാണ്. ഭഗവാനെ നമ്മൾ മറന്നേ പോകുന്നു. എന്നാൽ എപ്പോൾ നമ്മൾ ഭഗവാനുമായിട്ടുള്ള സമ്പർക്കത്തിലേക്ക് വരുന്നുവോ, ഭഗവാന്റെ ആശ്രയമാണ് നമുക്ക് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നുവോ, ആ നിമിഷം മുതൽ ഭയം, ഭൗതികതയോടുള്ള ഭയം നമ്മിൽ നിന്ന് പോകുന്നു. കാരണം എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചവും ഭഗവാന്റെ ബാഹ്യമായിട്ടുള്ള ബഹിരംഗ ശക്തിയാണ് എന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ നമ്മൾ ജീവാത്മാക്കൾ ആ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നും ശ്രേഷ്ഠമായിട്ടുള്ള ഭഗവത് അംശമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഭയം വരാനുള്ള കാരണം ഏതാണ് എന്നിവിടെ കൊടുത്തിരിക്കുകയാണ് ഭാഗവതത്തിൽ. ഭഗവാന്റെ ബാഹ്യമായ ഭ്രമാത്മകമായ ഊർജത്തിൽ ആഗീരണം ചെയ്യപ്പെടുന്നതിനാൽ, അതായത് ഭൗതിക പ്രകൃതിയുമായി ചേർന്ന് പോകുന്നതിനാൽ ഒരു ജീവാത്മാവ് തന്നെ ഭൗതിക ശരീരമായി തെറ്റിദ്ധരിക്കുമ്പോൾ ഭയം ഉണ്ടാകുന്നു. കാരണം ഈ ശരീരം നശിച്ചു പോകുന്നതാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ശരീരത്തിന് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ആ ശരീരവുമായിട്ട് ചേർന്നിരിക്കുന്ന ജീവാത്മാവിന് ഭയം ഉണ്ടാകുന്നു. കാരണം എപ്പോൾ വേണമെങ്കിലും തന്നെ വിട്ടുപോകാൻ സാധ്യതയുള്ള ഒന്നാണ് ഈ ശരീരം എന്നുള്ള അറിവാണ് ആ ജീവാത്മാവിനെ ഭയപ്പെടുത്തുന്നത്. കാരണം ആ ജീവാത്മാവ് ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിച്ചിരിക്കുന്നത് കൊണ്ട് ശരീരബോധത്തിൽ ശരീരം എപ്പോൾ വേണമെങ്കിലും തന്നെ വിട്ടുപോകാം എന്നുള്ള ആ ഒരു അറിവ് ജീവാത്മാവിനെ ഭയപ്പെടുത്തുന്നു. കാരണം ജീവാത്മാവ് ശാശ്വതനാണ്. ജീവാത്മാവിന് ഒരിക്കലും മരണമില്ല. പക്ഷേ ശരീരം മരണപ്പെടുന്നതാണ് എന്നുള്ള അറിവാണ് ജീവാത്മാവിനെ ഭയപ്പെടുത്തുന്നത്. ജീവാത്മാവ് അങ്ങനെ ഭഗവാനിൽ നിന്ന്, പരമാത്മാവിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഭഗവാന്റെ സേവകൻ എന്ന തന്റെ യഥാർത്ഥ സ്വരൂപം അവൻ മറക്കുന്നു. ഈ അമ്പരപ്പിക്കുന്ന ഭയാനകമായ അവസ്ഥ മായ എന്നറിയപ്പെടുന്ന മിഥ്യാബോധത്തിന്റെ ശക്തിയാൽ സംഭവിക്കുന്നു. അതിനാൽ ഒരു ബുദ്ധിമാനായ വ്യക്തി, വിശ്വസ്തനായ ഒരു ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശ പ്രകാരം തന്റെ ആരാധനാമൂർത്തിയായും തന്റെ ജീവനായും ആത്മാവായും സ്വീകരിക്കേണ്ട ഭഗവാന്റെ അവിഭാജ്യമായ ഭക്തിയുത സേവനത്തിൽ അചഞ്ചലമായി ഏർപ്പെടണം. അപ്പോൾ എങ്ങനെ നമുക്ക് ഭയം ഉണ്ടാകുന്നു? കാരണം ശരീരത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയാണ് നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നത്. കാരണം ശരീരം എന്നാണെങ്കിലും മരണപ്പെടും എന്നുള്ള അറിവാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. എന്നാൽ എന്തുകൊണ്ടാണത്? ശരീരബോധത്തിലായതുകൊണ്ട്. എന്നാൽ കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ ഭഗവത് അംശമായ ജീവാത്മാവാണ്. ഈ ഭൗതികവുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല. ഈ ശരീരവുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല. ശരീരം നമ്മുടെ വെറുമൊരു ഉടുപ്പ് മാത്രമാണ് എന്നുള്ള അറിവ് നമ്മളെ ആ ഭയത്തിൽ നിന്ന് മുക്തനാക്കുന്നു. അപ്പോൾ ഭഗവാനുമായിട്ടാണ് നമുക്കുള്ള ബന്ധമുള്ളത്. ഭഗവാനാണ് നമ്മുടെ ശാശ്വതനായിട്ടുള്ള സംരക്ഷകൻ എന്നുള്ള അറിവ് ആ ഭഗവാനിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കാനായിട്ട് നമ്മളെ സ്വാധീനിക്കുന്നു ആ അറിവ്. അതുവഴി ശരീരത്തിന് വരുന്ന എന്ത് കാര്യങ്ങളായാലും നമ്മളെ അത് ബാധിക്കുന്നില്ല. ആ ജീവാത്മാവിനെ അതൊട്ടും തന്നെ ഭയപ്പെടുത്തുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഭയം വരുന്നത് ഈ മായ വ്യാമോഹത്തിൽ, ശരീരബോധത്തിൽ നമ്മൾ വ്യാമോഹത്തിൽ പെടുന്നു. അതാണ് നമ്മളെ ഭയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഭയം ഇല്ലാതാകാൻ വേണ്ടിയിട്ട് നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് ആ ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മൾ മുന്നേറേണ്ടതാണ്.
യുഞ്ജന്നേവം സദാത്മാനം യോഗി നിയതമാനസഃ ശാന്തിം നിർവാണ പരമാം മത്സംസ്ഥാമധിഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം കൃഷ്ണപദം പോകുന്നു. അങ്ങനെയാണ് ഒരാൾക്ക് ആ അഷ്ടാംഗ യോഗത്തിൽ ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കുന്നത് എങ്ങനെ എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. ശാന്തിം നിർവാണ പരമ മത്സംസ്ഥാം അധിഗച്ഛതി. എന്റെ പദത്തെ മത്സംസ്ഥാം, എന്റെ പരമപദം പോകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ പരമപദത്തെ പോകാൻ സാധിക്കുന്നു. ആ ഭഗവാന്റെ പരമപദത്തെ കുറിച്ച് 15ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അതായത് സൂര്യനും ചന്ദ്രനും വൈദ്യുതിയും ഒന്നും തന്നെ ആവശ്യമില്ലാത്ത ഒരു സ്ഥലമായിട്ട് ഭഗവാന്റെ പരമപദത്തെ ഭഗവാൻ പറയുന്നു. തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. സൂര്യനും ചന്ദ്രനും വൈദ്യുതിയും ഒന്നും തന്നെ ആവശ്യമില്ലാത്ത സ്ഥലമാണ് ഭഗവാന്റെ പരമപദം. അപ്പോൾ അങ്ങനെയുള്ള പരമപദത്തിൽ ഭഗവാൻ എല്ലായ്പ്പോഴും ആ ഗോലോകത്തിൽ വസിക്കുന്നുണ്ടെങ്കിലും സർവവ്യാപിയായിട്ടുള്ള ബ്രഹ്മമായും ഹൃദയസ്ഥനായ പരമാത്മാവായും അദ്ദേഹം വർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ആ ഭഗവാന്റെ പരമപദത്തിൽ പോകുവാനായിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നു, മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ ഇവയെല്ലാം തന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യേണ്ടതാണ്. ഏതൊരു യോഗിക്കും ദൈവരാജ്യത്തിൽ എത്താനുള്ള യോഗ്യത കൃഷ്ണനെയും അവിടുത്തെ പരിപൂർണ രൂപവിസ്തരണമായ വിഷ്ണുവിനെയും ശരിക്കും മനസ്സിലാക്കാതെ ആർക്കും ആത്മീയ അന്തരീക്ഷത്തിൽ, അതായത് വൈകുണ്ഠധാമത്തിൽ അല്ലെങ്കിൽ ഗോലോകം എന്ന ശാശ്വതമായ ദൈവധാമം പോകാൻ സാധിക്കുകയില്ല. അപ്പോൾ പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം നമ്മൾ കരസ്ഥമാക്കേണ്ടതാണ്. ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ലീലകളെ കുറിച്ച് എല്ലാം നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി പൂർണ്ണമായിട്ട് നമ്മൾ പരിശുദ്ധരാകണം. കാരണം ഭഗവാൻ പൂർണ്ണനായിട്ടും പരിശുദ്ധനാണ്. അങ്ങനെയുള്ള ഭഗവാനെ നമുക്ക് പ്രാപിക്കണമെങ്കിൽ ആ ജീവാത്മാവും പരിപൂർണമായിട്ട് പരിശുദ്ധനാകണം. ഇപ്പോൾ ദേഹബോധത്തിലാണ്, ദേഹവുമായിട്ട് താദാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് അനേക ജന്മങ്ങളിലെ കർമ്മഫലങ്ങൾ ആ ജീവാത്മാവിന് അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ആ കർമ്മഫലങ്ങളെ എല്ലാം തന്നെ ഇല്ലാതാക്കണം ഭഗവാന്റെ സേവകൾ ചെയ്ത്. അങ്ങനെ സ്വയം അവബോധത്തെ പരിശുദ്ധമാക്കണം. ആ പരിശുദ്ധമായ അവബോധത്തിൽ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം കരസ്ഥമാക്കണം. അങ്ങനെയുള്ള അവസ്ഥയിൽ ആ ജീവാത്മാവിന് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം വിവരിച്ചിട്ടുള്ള വിധത്തിൽ മച്ചിത്തഹ, മത്പരഹ, മത്സ്ഥാനം, അങ്ങനെ കൃഷ്ണനെ മനസ്സിലാക്കിയ ഒരു തികഞ്ഞ യോഗിക്ക് യഥാർത്ഥ ശാന്തി ലഭിക്കും. അദ്ദേഹം ഒടുവിൽ ഭഗവത് ധാമത്തിൽ ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന കൃഷ്ണലോകത്തിൽ എത്തുകയും ചെയ്യും. അപ്പോൾ ബ്രഹ്മസംഹിത പറയുന്നു, ഗോലോക ഏവ നിവസതി അഖിലാത്മഭൂതോ. ആ ഭഗവാന്റെ ധാമം ഗോലോക വൃന്ദാവനമാണ് എന്ന് ബ്രഹ്മസംഹിതയും പറയുന്നു. അങ്ങനെ ഭഗവാനെ ശരിക്കും മനസ്സിലാക്കാതെ, പരിപൂർണരാകാതെ നമുക്കൊരിക്കലും ഭഗവാന്റെ ധാമത്തിൽ പോകാൻ സാധ്യമല്ല എന്ന് പറയുന്നു. അങ്ങനെ പരിപൂർണരാകുവാൻ വേണ്ടിയിട്ട് ആ യോഗി എന്തെല്ലാം ചെയ്യണം? നാത്യസ്നതസ്തു യോഗോസ്തി ന ചൈകാന്ത മനസ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന യുക്താഹാര വിഹാരസ്യ യുക്ത ചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ഒരാളുടെ ഭക്ഷണം, ഉറക്കം, വിനോദം, ജോലി എന്നിവയെല്ലാം തന്നെ സന്തുലിതമാക്കണം. ആ യോഗി യോഗം പരിശീലിക്കുന്നതിനോടൊപ്പം തന്നെ ഇവയെല്ലാത്തിലും ഒരു നിയന്ത്രണം പാലിക്കേണ്ടതാണ്. വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാകുവാൻ സാധ്യമല്ല. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റുവാൻ സാധിക്കും. അപ്പോൾ ആത്മീയ ജീവിതത്തിൽ ശരീരത്തിന്റെ നിയന്ത്രണം അനിവാര്യമാണ്. കാരണം ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തതാണ്, മനസ്സും അടക്കമില്ലാത്തതാണ്. അതിനെ അച്ചടക്കം പരിശീലിപ്പിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് ഒരു ഭക്തനാകുവാൻ സാധ്യമാകുകയുള്ളൂ.
കാരണം ഭൗതികതയോടുള്ള ആകർഷണം ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട്, ആത്മീയതയിൽ ആകർഷണം വരുത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു നിയന്ത്രണം പാലിക്കേണ്ടതാണ് എന്ന്. ഇത് സമാധാനവും ആത്മീയ ജീവിതത്തിന് അനുയോജ്യമായ ശരീരവും നൽകുന്നു. ഭക്ഷണക്രമം എങ്ങനെയായിരിക്കണം? അധികമോ കുറവോ കഴിക്കരുത്. കൃഷ്ണന് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കളുടെ ഉച്ഛിഷ്ടം മാത്രം കഴിക്കുന്നതാണ് നല്ലത്. ഉറങ്ങുവാൻ എന്ത് ചെയ്യണം? അധികം ഉറങ്ങുകയോ കുറച്ചുറങ്ങുകയോ ചെയ്യരുത്. എല്ലാം മിതമായിട്ട്, ഭക്ഷണം മിതമാക്കണം, ഉറക്കവും മിതമാക്കണം. യോഗയിലെ ഭക്ഷണം, ഉറങ്ങൽ, വിനോദം, ജോലി എന്നിവയുടെ ശീലങ്ങൾ നിയന്ത്രിക്കുന്നത് എല്ലാ ഭൗതിക കഷ്ടപ്പാടുകളും ലഘൂകരിക്കുന്നു. അപ്പോൾ അമിതമായിട്ട് ഇതെല്ലാം ചെയ്യുന്നതെല്ലാം തന്നെ നമ്മുടെ ആധ്യാത്മിക പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നു. അതുകൊണ്ട് എല്ലാം തന്നെ നിയന്ത്രണ വിധേയമാക്കണം എന്ന് പറയുന്നു. അങ്ങനെ അഷ്ടാംഗ യോഗവും കൃഷ്ണാവബോധവും അതിന്റെ വ്യത്യാസങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തത്വം എന്താണ് രണ്ടിന്റെയും? അഷ്ടാംഗ യോഗയിൽ ശരീരവും മനസ്സും സ്വയം പരമാത്മാവുമായി ഇടപഴകുന്നു. കൃഷ്ണാവബോധത്തിൽ ശരീരവും മനസ്സും സ്വയം പരമാത്മാവുമായി നിരന്തരം ഇടപഴകുന്നു. വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. പരമാത്മാവുമായിട്ടുള്ള ബന്ധം വ്യക്തിത്വം ഇല്ലാത്തവരും യോഗികളുമാണ്. ഭാഗികമായും അപൂർണമായും പരോക്ഷമായി കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുന്നവരാണ് അഷ്ടാംഗ യോഗത്തിൽ. എന്നാൽ കൃഷ്ണാവബോധത്തിൽ ഭക്തന്മാർ സദാസമയവും ഭഗവാനുമായിട്ട് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ ബന്ധം പൂർണ്ണമാണ് എന്ന് പറയുന്നു. പരിശീലനങ്ങളാണെങ്കിലോ അഷ്ടാംഗ യോഗയിൽ ഭക്തന്മാർ അല്ലെങ്കിൽ യോഗികൾ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കണം. കാരണം ബാഹ്യമായിട്ടുള്ള ശല്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ. എന്നാൽ ഒരു ഭക്തൻ തന്റെ ഗൃഹത്തിൽ തന്നെ വസിക്കുകയും അങ്ങനെ ഭൗതിക കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നു. പക്ഷേ അനാവശ്യമായ കൂട്ടുകെട്ട്, ദുസ്സംഗം ഇല്ലാതാക്കണം. നമ്മൾ സത്സംഗത്തിൽ ഏർപ്പെടണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ആളൊഴിഞ്ഞ സ്ഥലത്ത് പോയി വസിക്കേണ്ട കാര്യം തന്നെയില്ല. ഇനി മനസ്സിന്റെ നിയന്ത്രണം ഒരു അതീന്ദ്രിയവാദിയുടെ ആദ്യ പരിപാടിയാണ് മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത്. പരമാത്മാവുമായിട്ട് മനസ്സ് ഉറപ്പിക്കാൻ കഠിനമായിട്ട് പരിശ്രമിക്കണം. എന്നാൽ ഒരു ഭക്തൻ എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നു, ഒരിക്കലും കൃഷ്ണനെ മറക്കുന്നില്ല. സദാസമയം ഏതെങ്കിലും ഒരു ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ആ ഭക്തൻ സദാസമയവും ഭഗവാനുമായിട്ട് മനസ്സ് ഉറപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അഷ്ടാംഗ യോഗി അതിനുവേണ്ടി പരിശീലിക്കണം, കഠിന പ്രയത്നം നടത്തുന്നു. ആഗ്രഹവും കൈവശാവകാശ ബോധവും ഇല്ലാത്ത അവബോധമാണ് ഉള്ളത്. അഷ്ടാംഗ യോഗി യോഗാരൂഢം പരിശീലിക്കുന്നതിൽ എല്ലാം തന്നെ തൻ്റെതല്ല എന്നുള്ള അനാവശ്യമായിട്ടുള്ള ഭൗതിക ഉടമസ്ഥാവകാശ ബോധം ഒഴിവാക്കണം. കൃഷ്ണാവബോധത്തിൽ എല്ലാം തന്നെ ഈശാവാസ്യം ഭഗവാന്റേതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാം തന്നെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഒന്നും ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാം ഭഗവാന്റേതാണ് എന്ന് അംഗീകരിച്ചിരിക്കുന്നു. അതാണ് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. ഇരിക്കുന്ന രീതി നമ്മൾ ജപിക്കാൻ വേണ്ടി, കൃഷ്ണാവബോധത്തിൽ ഭക്തന്മാർക്ക് ഇരിക്കാൻ വേണ്ടി എന്തെങ്കിലും രീതികളെല്ലാം ഉണ്ട്? ഒരിക്കലുമില്ല. നമ്മൾ ഭഗവാനെ കുറിച്ച് സദാസമയവും ചിന്തിക്കുകയും ഭഗവാന്റെ നാമജപം ചെയ്യുകയും മാത്രം ചെയ്താൽ മതി. എന്നാൽ അഷ്ടാംഗ യോഗി അതിന് ഇരിക്കുന്നതിനും ബ്രഹ്മചര്യം പരിശീലിക്കുന്നതിനും നിർഭയനാകുന്നതിനും എല്ലാത്തിനും ഒരു രീതി പരിശീലിക്കേണ്ടതാണ്. വളരെ ഉയർന്നതോ താഴ്ന്നതോ അല്ലാത്ത മാൻതൊലികൾ, കുശപ്പുല്ല് എല്ലാം വിരിച്ചിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് ഇരിക്കേണ്ടതാണ്. എന്നാൽ കൃഷ്ണാവബോധത്തിൽ അങ്ങനെയുള്ള നിബന്ധനകൾ ഒന്നും തന്നെയില്ല. ബ്രഹ്മചര്യം പരിശീലിക്കേണ്ടതാണ്. എന്നാൽ കൃഷ്ണാവബോധത്തിൽ ഗൃഹസ്ഥരെയും അനുവദിക്കുന്നുണ്ട്. ധ്യാനത്തിന് വേണ്ടിയിട്ട് തന്റെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിനെ ധ്യാനിക്കാൻ പരിശീലിക്കണം. എന്നാൽ ഭക്തൻ സദാസമയവും ഭൗതിക പ്രപഞ്ചം മുഴുവനും തന്നെ ഭഗവാന്റേതാണ്, ഭഗവാൻ അതിലെല്ലാം അടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ജീവിത ലക്ഷ്യം തന്റെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഭക്തന്റെ ജീവിത ലക്ഷ്യം ഭഗവാനാണ്. ഇനി അഷ്ടാംഗ യോഗ പരിശീലിക്കുന്നതിന് മൂലം എന്ത് സംഭവിക്കുന്നു? എല്ലാ ഭൗതിക അസ്തിത്വത്തിനും വിരാമം,
ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. കൃഷ്ണാവബോധത്തിൽ കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നതിനാലും കൃഷ്ണനെ കുറിച്ച് തികഞ്ഞ ധാരണയുള്ളതിനാലും ഭക്തൻ തികഞ്ഞ യോഗിയാണ്. ഭക്ഷണം, ഉറക്കം മുതലായവയെല്ലാം തന്നെ നിയന്ത്രിക്കേണ്ടതാണ്. ഒരു ഭക്തനാണെങ്കിലോ ഭഗവാന് നിവേദിച്ച പ്രസാദം മാത്രമേ ഭക്ഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് ആ ഒരു നിയന്ത്രണം സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നു. ഉറക്കമാണെങ്കിലും അങ്ങനെ തന്നെ. ജോലിയിലും വിനോദത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തണം. എന്നാൽ ഭക്തൻ കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഇന്ദ്രിയ നിയന്ത്രണം സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നു. ഇനി അടുത്തുള്ള 18 മുതൽ 23 വരെയുള്ള ശ്ലോകങ്ങളിൽ ആ ധ്യാനം സമാധിയിലേക്ക് എത്തുന്ന പരിപൂർണമായിട്ടുള്ള അവസ്ഥയെ കുറിച്ചാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് മനസ്സിനെ നിയന്ത്രിക്കണം. കൂടാതെ മനസ്സിൽ ഭഗവാന്റെ രൂപത്തെ ധ്യാനിച്ച് സമാധി എന്നുള്ള അവസ്ഥയിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. യഥാവിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ യഥാ ദീപോ നിവാതസ്ഥോ നേകതേ സോപമാസ്മൃത യോഗിനോ യത ചിത്തസ്യ യുഞ്ജതോ യോഗമാത്മനഃ. ഒരു യോഗി പരിപൂർണനാകുന്നത് അവന്റെ ബോധം സ്വയം പരിപൂർണമായി നിലകൊള്ളുമ്പോഴാണ്. അതായത് അവബോധം പരിശുദ്ധമാകുമ്പോഴാണ്. പരിപൂർണമായി നിലകൊള്ളുക എന്ന് പറയുമ്പോൾ തന്റെ ശരിയായിട്ടുള്ള സ്വരൂപത്തെ കൈവരിക്കുമ്പോഴാണ് യോഗി പരിപൂർണനാകുന്നത്. അപ്പോൾ ആ യോഗിയുടെ പരിപൂർണതയ്ക്കുള്ള മാനദണ്ഡം എല്ലാ മാനസിക പ്രവർത്തനങ്ങളും അച്ചടക്കത്തോടു കൂടി ചെയ്യണം. അതീന്ദ്രിയമായ അവസ്ഥയിൽ സ്ഥിതി ചെയ്യണം. എല്ലാ ഭൗതിക മോഹങ്ങളിൽ നിന്നും മുക്തനാകണം. അങ്ങനെ ഇതാണ് യോഗിയുടെയും സാധാരണ മനുഷ്യന്റെയും വേർതിരിക്കുന്ന സ്വഭാവം. കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക് തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് യാന്ത്രികവും എളുപ്പവും പ്രായോഗികവുമായിട്ട് മാറുന്നു. ഉദാഹരണം അംബരീഷ മഹാരാജാവ്. അംബരീഷ മഹാരാജാവ് തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും കൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ സ്വയം പരിശുദ്ധനായി ഭഗവാന്റെ ശുദ്ധ ഭക്തനായിട്ട് മാറിയിരുന്നു. പക്ഷേ ദുർവാസ മഹർഷി ഒരു യോഗിയായിരുന്നു. അദ്ദേഹം പരിപൂർണനായിരുന്നില്ല, ഭഗവാന്റെ ഭക്തനായിരുന്നില്ല. പക്ഷേ ആ യോഗം പരിശീലിച്ച് പ്രത്യേകമായിട്ടുള്ള ശക്തികളെല്ലാം അദ്ദേഹം സമാഹരിച്ചിരുന്നു. പക്ഷെ ഇന്ദ്രിയങ്ങളും മനസ്സുമെല്ലാം നിയന്ത്രണ വിധേയം ആയിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അംബരീഷ മഹാരാജാവിനെ തെറ്റിദ്ധരിച്ച് അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടിയിട്ട് ഒരു കൃത്യയെല്ലാം ഉണ്ടാക്കിയത്. പക്ഷെ അംബരീഷ മഹാരാജാവ് ഒരു പരിശുദ്ധ ഭക്തനായതുകൊണ്ട് അദ്ദേഹത്തിന് ദുർവാസ മഹർഷിയോട് ദേഷ്യമാകട്ടെ, തനിക്ക് സ്വയം ഒരു ഭയമാകട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക വിഷമമാകട്ടെ, പരിഭ്രമമാകട്ടെ ഒന്നും തന്നെ ഉണ്ടായില്ല. അദ്ദേഹം എല്ലാം നിയന്ത്രിച്ച, മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിച്ച ഒരു ശുദ്ധ ഭക്തനായതുകൊണ്ട്, ഭഗവാനിൽ പരിപൂർണ വിശ്വാസം ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം ഒരു റിയാക്ഷനും അദ്ദേഹത്തിന് ഉണ്ടായില്ല. ദുർവാസ മഹർഷിയുടെ ആ പ്രവർത്തനത്തിൽ അദ്ദേഹത്തിന് ഒരു റിയാക്ഷനും ഉണ്ടായില്ല. അപ്പോൾ ഒരു ഭക്തൻ പരിശുദ്ധനാകുമ്പോൾ പൂർണ്ണമായിട്ടും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ പൂർണ്ണമായിട്ടും അവബോധം പരിശുദ്ധമാകുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ മാത്രമാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് അനായാസം അത് സാധിക്കുമെന്ന് അംബരീഷ മഹാരാജാവിന്റെ ജീവിതചര്യയെ കുറിച്ചുള്ള വിവരണങ്ങൾ സ്പഷ്ടമാക്കുന്നു. നിരന്തര സ്മൃതി കൊണ്ട് മനസ്സ് ഭഗവത് പാതാരവിന്ദങ്ങളിൽ ഉറച്ചു കഴിഞ്ഞവർക്കേ അത്തരം അതീന്ദ്രിയ സ്ഥിതി പുലർത്താനാകൂ. കൂടാതെ ഇവിടെ ഭഗവാൻ പറയുന്നു, കാറ്റ് തട്ടാത്ത ഒരിടത്ത് വെച്ചാൽ ചാഞ്ചല്യം ഇല്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനം ഉറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളുന്നു. കാറ്റ് തട്ടാത്ത ദിക്കിൽ വെച്ചിട്ടുള്ള ദീപനാളം ഒരിക്കലും ചഞ്ചലമാകുന്നില്ല. അതുപോലെ യോഗി മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അതിൽ ധ്യാനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ പരിശ്രമിക്കുമ്പോൾ ഏകാഗ്രചിത്തനായി അദ്ദേഹത്തിന്റെ മനസ്സ് നിലകൊള്ളുന്നു. എത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗസേവയാ എത്ര ചൈവാത്മനാത്മാനം പശ്യൻ ആത്മനി തുഷ്യതി സുഖമാത്യന്തികം യത്തദ് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം
വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേ നാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യതേ തം വിദ്യാ ദുഃഖ സംയോഗ വിയോഗം യോഗം സജ്ജിതം. അങ്ങനെ പൂർണ്ണതയിലേക്ക് ഉയരുകയാണ്. ധ്യാനാവസ്ഥയിൽ പരമാത്മാവിനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന യോഗിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സമാധി എന്ന പരിപൂർണ അവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. നിർമ്മലമായ മനസ്സുകൊണ്ട് സ്വാത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണ അവസ്ഥയിൽ സ്വാഭാവികമാണ്. സന്തോഷം ലഭിക്കുന്നു, ആനന്ദം ലഭിക്കുന്നു. അതായത് ആ പരിശുദ്ധമാകുമ്പോൾ ജീവാത്മാവ് തന്റെ സ്വരൂപസ്ഥിതിയെ തിരിച്ചു കിട്ടുമ്പോൾ ജീവാത്മാവ് പൂർണ്ണമായിട്ടും സത്യചിത്ത ആനന്ദമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഉയരുന്നു. സ്വയം താൻ ഭഗവത് അംശമാണ് എന്ന് മനസ്സിലാക്കുന്നു. താൻ ഒരിക്കലും നശിക്കാത്ത പരിശുദ്ധനായിട്ടുള്ള ആത്മാവാണ് എന്നുള്ള അറിവ് ലഭിക്കുന്നു. കൂടാതെ താൻ ആനന്ദമായിട്ടുള്ള ഭഗവാൻ സ്വയം ആനന്ദമയനാണ്. ആ ആനന്ദമയനായിട്ടുള്ള ഭഗവാന്റെ അംശമായതുകൊണ്ട് ജീവാത്മാവും ആനന്ദമയനാണ്. അതുകൊണ്ട് സ്വയം ആ ആനന്ദത്തിലൂടെ കടന്നു പോകാൻ ആ ജീവാത്മാവിന് സാധിക്കുന്നു. ഒരാളുടെ ശ്രദ്ധ ഒരിക്കലും സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. ഏറ്റവും ഉയർന്ന നേട്ടം, ഇതിലും വലിയ നേട്ടം തനിക്ക് ലഭിക്കാനില്ല. അതായത് ജീവാത്മാവ് തന്റെ സ്വരൂപസ്ഥിതിയെ പ്രാപിക്കുന്നതാണ് ഭൗതികതയിൽ ഏറ്റവും ഉയർന്ന നേട്ടമായിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പരമാത്മാവിനെ പ്രാപിക്കാൻ സാധിക്കുന്നു. അങ്ങനെ ശാരീരികമായിട്ടുള്ള എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും ഭൗതികമായിട്ടുള്ള എന്തെല്ലാം ക്ലേശങ്ങൾ ഉണ്ടായാലും ജീവാത്മാവിനെ അതൊന്നും തന്നെ ബാധിക്കുന്നില്ല. കൂടാതെ ഭൗതികമായിട്ടുള്ള എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ജീവാത്മാവ് മുക്തനാകുന്നു. കാരണം നമ്മൾ ശരീരബോധത്തിൽ ഉള്ളത് കൊണ്ടാണ് ശരീരത്തിന് വരുന്ന എല്ലാ വിഷമങ്ങളും വേദനകളും എല്ലാം തന്നെ ആ ജീവാത്മാവിനെ ബാധിക്കുന്നത്. ഞാൻ ഈ ശരീരമാണ് എന്നുള്ള അവബോധമാണ് ശരീരത്തിനുണ്ടാകുന്ന വേദനകളെല്ലാം തന്നെ ഞാൻ അനുഭവിക്കുന്നു എന്നുള്ള അനുഭവം ഉണ്ടാകുന്നത്. എന്നാൽ ആ ശരീരബോധത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ജീവാത്മാവ് ശരീരവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് ജീവാത്മാവിന് ശാരീരികമായിട്ടുള്ള ദുഃഖങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല. സ്വതന്ത്രനാകുന്നു ജീവാത്മാവ്. അതായത് ഒരു ചിരട്ടയുടെ ഉള്ളിൽ ഇരിക്കുന്ന ആ കൊപ്രയെ ചിരട്ടയ്ക്കുണ്ടാകുന്ന ഒരു വിധത്തിലുള്ള എന്തെങ്കിലും ചിരട്ടയ്ക്കുണ്ടാകുന്ന ഓട്ടകളോ അല്ലെങ്കിൽ ചിരട്ടയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രാണികളോ എന്തെങ്കിലും ചിരട്ടയെ കടിച്ചാലും ആ അകത്തുള്ള കൊപ്രയെ ബാധിക്കുന്നില്ല. എന്നാൽ ആ ചിരട്ടയുമായിട്ട് തേങ്ങ ബന്ധിച്ചിരിക്കുന്ന അവസ്ഥയിൽ ആ ചിരട്ടയ്ക്ക് ഒരു വിടവുണ്ടായാൽ മതി, അകത്തുള്ള തേങ്ങ മുഴുവനും ചീത്തയാകും. ഇത് നമുക്കുണ്ടാകുന്ന അനുഭവമല്ലേ അത്? കാരണം തേങ്ങയുടെ മടല് നമ്മൾ പൊളിക്കുന്ന സമയത്ത് ചിരട്ടയിൽ ഒരു ചെറിയ വിടവുണ്ടായാൽ മതി, അകത്തുള്ള തേങ്ങ മുഴുവനും ചീത്തയായി പോകില്ലേ? പക്ഷേ ആ തേങ്ങ കൊപ്രയായി കഴിഞ്ഞാൽ, ചിരട്ടയുമായിട്ടുള്ള ബന്ധത്തെ വിടുവിച്ചു കഴിഞ്ഞാൽ, പിന്നീട് ആ ചിരട്ടയിൽ നമ്മളൊരു കൊട്ടുകൊട്ടി ആ ചിരട്ട ഒന്ന് പൊളിച്ചു വെച്ച് നോക്കൂ, ആ കൊപ്രയ്ക്ക് ഒന്നും തന്നെ ബാധിക്കുന്നില്ല. അതുപോലെ ശരീരബോധത്തിൽ നമ്മൾ ഇരിക്കുമ്പോഴാണ് ആ ശരീരത്തിനുണ്ടാകുന്ന എല്ലാ വിഷമങ്ങളും വേദനകളും എല്ലാം തന്നെ ആ ജീവാത്മാവ് താൻ ഈ ശരീരമാണ് എന്ന് വിചാരിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ അതെല്ലാം അനുഭവിക്കുന്നു. പക്ഷെ ഈ ഞാൻ എന്നുള്ള ജീവാത്മാവ് ശരീരവുമായിട്ടുള്ള ബന്ധം ഇല്ലാതാക്കുമ്പോൾ, അതായത് താൻ ശരീരബോധത്തിലല്ല, താൻ ഈ ശരീരമല്ല എന്നുള്ള ആ ഉണർവുണ്ടാകുമ്പോൾ ആ ക്ലേശങ്ങളും പിന്നീട് ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. ആ ജീവാത്മാവ് ശരീരത്തിന്റെ ഉള്ളിലാണെങ്കിലും അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. എങ്ങനെ പരമാത്മാവ് വസിക്കുന്നു നമ്മുടെ ശരീരത്തിൽ? പരമാത്മാവിനെ ശരീരത്തിന്റെ ഒരു ദുഃഖങ്ങളും ക്ലേശങ്ങളും ബാധിക്കുന്നില്ല. അതുപോലെ ജീവാത്മാവും ആ അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് ഉയരുന്നു, സ്വാതന്ത്ര്യം ലഭിക്കുന്നു, ബന്ധനത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. അതാണ് യഥാർത്ഥത്തിലുള്ള ആനന്ദമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നു. അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളിലൂടെയുള്ള അതീന്ദ്രിയ ആനന്ദം. ആത്മാവിനെയും പരമാത്മാവിനെയും ശാശ്വതമായ വ്യക്തികളായി മനസ്സിലാക്കുന്നു.
ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെ എന്ന് സ്ഥാപിക്കാൻ അധികാരികളല്ലാത്ത ചില ഭാഷാകാരന്മാർ ശ്രമിക്കുന്നു. എന്നാൽ അദ്വൈതവാദികൾ ഇതാണ് മുക്തി എന്ന് പറയുന്നു. അതായത് മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം, ശരിയാണത്. പക്ഷേ പതഞ്ജലി ദർശനത്തിൽ പതഞ്ജലിയുടെ യഥാർത്ഥ ഉദ്ദേശം മനസ്സിലാക്കിയിട്ടില്ല അവരാരും എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ മുക്തി എന്ന് പറയുമ്പോൾ ഇതുപോലെ ശരീരബോധത്തിൽ നിന്ന് ഉയരുന്നതാണ്. എന്നാൽ അദ്വൈതവാദികൾ ഇതാണ് ശരിയായിട്ടുള്ള ജീവാത്മാവിന്റെ അവസ്ഥ, ഇതിനു മേലെ ഒന്നും തന്നെ ഇല്ല എന്നവർ കരുതുന്നു. വാസ്തവത്തിൽ മുക്തി എന്നുള്ളത് ശരീരബോധത്തിൽ നിന്ന് പുറത്തേക്ക് വരിക മാത്രമാണ്, അവിടെ വെച്ച് അവസാനിക്കുന്നില്ല. ജീവാത്മാവ് പരംധാമത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ അവസ്ഥയിൽ ആ അതീന്ദ്രിയനായ പരമാത്മാവുമായിട്ട് ഐക്യം പ്രാപിക്കണം, ഭഗവാനെ സേവിക്കണം. എങ്കിൽ മാത്രമേ ആ അവസ്ഥയിലേക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ മുക്തി എന്ന് പറയുന്നത് കൈവല്യം അല്ലെങ്കിൽ സായുജ്യം എന്നെല്ലാം പറയും. പക്ഷെ അത് ബ്രഹ്മത്തിൽ ലയിക്കാനുള്ള യത്നമാണ്. അതീന്ദ്രിയവാദികളുടെ സായുജ്യം എന്നുള്ളത് ബ്രഹ്മത്തിൽ ലയിക്കാനുള്ള യത്നമാണ് എന്നാണ് ഇവിടെ പറയുന്നത് പ്രഭുപാദൻ. എന്നാൽ യഥാർത്ഥത്തിൽ ആ യോഗി ആ അവസ്ഥയിൽ നിന്ന് ഉണരണം, പിന്നീട് ഭഗവാനെ സേവിച്ച് പരിപൂർണനാകുവാനായിട്ട് പരിശ്രമിക്കണം. പരമാത്മാവുമായുള്ള ഏകത്വം എന്ന ആശയമാണ് ഇവിടെ അതീന്ദ്രിയവാദികളെ കുറിച്ച് പറയുന്നത്. അദ്വൈതികൾ കൈവല്യം എന്ന് പറയുന്നു, പരമാത്മാവുമായുള്ള ഐക്യത്തെ സൂചിപ്പിക്കുന്നു. പതഞ്ജലിയുടെ ദൃഷ്ടിയിൽ ജീവാത്മാവിന് തന്റെ മൂലസ്വരൂപത്തെ പറ്റി ബോധമുളവാകുന്നതിന് സഹായിക്കുന്ന ആന്തരംഗ ശക്തി അഥവാ അതീന്ദ്രിയ ശക്തിയാണ് കൈവല്യം. പതഞ്ജലി യോഗ സൂത്രത്തിന്റെ ശ്രീല പ്രഭുപാദയുടെ വിശദീകരണം, ഈ ശ്ലോകത്തിന്റെ അർത്ഥങ്ങൾ നിങ്ങൾ ശരിയായിട്ട് വായിച്ച് മനസ്സിലാക്കണം. കാരണം അതിൽ പ്രഭുപാദ വളരെയധികം വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. 4 പുരുഷാർത്ഥങ്ങളുണ്ട്. പുരുഷാർത്ഥം എന്നുള്ളത് എന്താണ്? ഹരേ കൃഷ്ണ, ആർക്കെങ്കിലും അറിയുമോ പുരുഷാർത്ഥം? അതിൽ 4 ധർമാർത്ഥ കാമ മോക്ഷം. അതെ, അതാണ് 4 പുരുഷാർത്ഥം. അതിൽ അവസാനം മോക്ഷം എന്ന് പറയുന്നത് അദ്വൈതവാദികൾ എന്ത് പറയുന്നു? മോക്ഷം എന്നുള്ളത് ഭഗവാന്റെ ആ ബ്രഹ്മൻ എന്നുള്ള നിലയത്തിലേക്ക് പോയി ലയിക്കുന്നതാണ് എന്ന് പറയുന്നു. വാസ്തവത്തിൽ ആ മോക്ഷം എന്നുള്ളത് ഈ ജീവാത്മാവ് തന്റെ സ്വരൂപസ്ഥിതിയെ പ്രാപിക്കുന്നത് മാത്രമാണ്. അതാണ് ശരിയായിട്ടുള്ള മോക്ഷം എന്ന് പറയുന്നത്. കൂടാതെ ഇവിടെ 2 വിധത്തിലുള്ള സമാധികളുണ്ട് എന്ന് പ്രഭുപാദ പറയുന്നു. സംപ്രജ്ഞതാ സമാധി, അസംപ്രജ്ഞതാ സമാധി. സംപ്രജ്ഞതാ സമാധിയിൽ തത്വജ്ഞാനപരങ്ങളായ പലവിധ ഗവേഷണങ്ങൾ വഴിയായി എത്തിച്ചേരുന്ന അതീന്ദ്രിയ അവസ്ഥയാണ്. അതായത് ജ്ഞാനം സമ്പാദിച്ച് അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത് സംപ്രജ്ഞതാ സമാധി. അതായത് താൻ അജ്ഞാനം സമ്പാദിച്ച് താൻ ആത്മാവാണ് എന്നുള്ള അറിവിലേക്ക് എത്തുക. അസംപ്രജ്ഞതാ സമാധി എന്നുള്ളത് ഭൗതിക സുഖങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല. ഈ അവസ്ഥയിൽ യോഗി ഇന്ദ്രിയജന്യങ്ങളായ സുഖങ്ങളെ എല്ലാം അതിക്രമിക്കുന്നു. 2 വിധത്തിലുള്ള സമാധി ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ പ്രഭുപാദ വിവരിച്ചിട്ടുണ്ട്. തത്വജ്ഞാനപരങ്ങളായ പലവിധ ഗവേഷണങ്ങൾ വഴിയായി എത്തിച്ചേരുന്ന അതീന്ദ്രിയ അവസ്ഥയാണ് സംപ്രജ്ഞതാ സമാധി. അസംപ്രജ്ഞതാ സമാധിയിൽ ഭൗതിക സുഖങ്ങളുമായി ഒരു ബന്ധവുമില്ല. ഈ അവസ്ഥയിൽ യോഗി ഇന്ദ്രിയജന്യങ്ങളായ സുഖങ്ങളെ എല്ലാം അതിക്രമിച്ചിരിക്കും. ഈ അവസ്ഥയിൽ എത്തിയ യോഗിക്ക് പിന്നീട് അതിൽ നിന്ന് ഇളകേണ്ടി വരില്ല. ഇത്രത്തോളം എത്താൻ സാധിക്കാത്തവർക്ക് വിജയമില്ല താനും. ഇതെല്ലാം യോഗ പരിശീലനം എന്നാണ് മുമ്പ് വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഈ കലികാലത്ത് ഇതെല്ലാം തന്നെ എത്തിച്ചേരുവാൻ വളരെയധികം വിഷമമാണ്. ഇക്കാലത്തെ ഉത്തമ യോഗചര്യ കൃഷ്ണാവബോധ പ്രവർത്തനമാണ് എന്ന് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. അതിൽ ചിന്താകുഴപ്പമില്ല. കൃഷ്ണാവബോധമുള്ള ഒരാൾ തന്റെ പ്രവൃത്തിയിൽ അതീവ സന്തുഷ്ടനാകയാൽ മറ്റു സുഖങ്ങളെ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ കാലത്ത് ഹഠയോഗം, ധ്യാനയോഗം, ജ്ഞാനയോഗം ഇവയെല്ലാം തന്നെ അനുഷ്ഠിക്കാൻ വളരെ പ്രയാസമാണ്. കർമ്മയോഗമോ ഭക്തിയോഗമോ നമുക്ക് സ്വീകരിക്കാം. അതിൽ പ്രയാസങ്ങളൊന്നും തന്നെയില്ല. നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത് ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അത് മാത്രമേ ഈ കാലത്ത് സാധിക്കുകയുള്ളൂ. ഭൗതിക ശരീരമുള്ള കാലത്തോളം ഒരാൾ അതിന്റെ ആവശ്യങ്ങൾ ഭക്ഷണം, നിദ്ര, സുരക്ഷ
എന്നിവയെല്ലാം നിറവേറ്റിയേ തീരൂ. വിശുദ്ധമായ ഭക്തിയോഗത്തിൽ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഭക്തൻ അത്തരം ശാരീരിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നുവെങ്കിൽ കൂടി വിഷയങ്ങളിൽ ആസക്തനാകുന്നില്ല. നമ്മളിപ്പോൾ അഷ്ടാംഗ യോഗം പരിശീലിക്കുമ്പോൾ ഇതിലെല്ലാത്തിലും നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഭക്ഷണം, നിദ്ര, പിന്നീട് നമ്മുടെ പ്രവൃത്തികൾ, ഇവയെല്ലാം തന്നെ നിയന്ത്രിക്കണം. അതും ബലം പ്രയോഗിച്ച് നിയന്ത്രിക്കണം. എന്നാൽ ഭക്തിയോഗത്തിൽ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാം തന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം സന്തോഷത്തോടുകൂടി ചെയ്യുന്നു. കൂടാതെ നിയന്ത്രണ വിധേയമായിട്ടും ചെയ്യുന്നു. ഉറക്കം തന്നെ എടുക്കാം. ഉറക്കം നമ്മൾ രാവിലെ 4 മണിക്ക് എണീറ്റ് ഭഗവാന്റെ നാമജപം ചെയ്യാനുള്ളത് കൊണ്ട്, മംഗളാരതി ചെയ്യാനുള്ളത് കൊണ്ട് നമ്മൾ വേഗത്തിൽ എണീക്കുന്നു. നമുക്കതിൽ മടി തോന്നുന്നില്ല. നമ്മൾ ആവശ്യത്തിന് മാത്രമേ ഉറങ്ങുന്നുള്ളൂ, അതിയായിട്ട് ഉറങ്ങുന്നില്ല. അതുപോലെ ഭക്ഷണം, ഭഗവാന് നിവേദിച്ച പ്രസാദം കഴിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് നമ്മൾ ഭഗവാന് നിവേദിച്ച് മിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നു. പ്രവർത്തികളെല്ലാം തന്നെ നമ്മൾ അനാവശ്യ പ്രവർത്തികളെല്ലാം തന്നെ നിർത്തുന്നു. ദുസ്സംഗം നിർത്തുന്നു. അനാവശ്യമായിട്ട് സംസാരിക്കുന്നില്ല. കാരണം നമുക്ക് സമയമില്ല ഭഗവാന്റെ സേവകൾ ചെയ്യുന്നത് കൊണ്ട്. അതുകൊണ്ട് ഭക്തിയോഗമാണ്, കൃഷ്ണാവബോധമാണ് മികച്ച യോഗം എന്ന് പറയുന്നത്. ഒരു വ്യക്തി തന്റെ ജോലിയിൽ പൂർണ്ണ സന്തോഷം നേടുന്നു, മറ്റൊരു സന്തോഷത്തിനും ആഗ്രഹിക്കുന്നുമില്ല. കൂടാതെ ഇന്ദ്രിയ സുഖങ്ങൾ ഉണർത്താതെ അവൻ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റുന്നു. നമ്മുടെ ശരീരത്തിനുള്ള ആവശ്യങ്ങളിൽ ഉറക്കവും ഭക്ഷണവും എല്ലാം തന്നെ നമ്മൾ ഇന്ദ്രിയങ്ങളുടെ അതിയായ ആസക്തിക്ക് വേണ്ടി പ്രവർത്തിക്കാതെ നമ്മൾ മിതമായ തോതിലെല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നു. അതുകൊണ്ട് കൃഷ്ണാവബോധത്തിലൂടെയുള്ള തന്റെ കർത്തവ്യങ്ങളിൽ ഒരാൾ എപ്പോഴും ജാഗ്രത പുലർത്തുന്നു. അതുകൊണ്ട് കൃഷ്ണാവബോധമാണ് ഈ കലികാലത്ത് ഏറ്റവും പ്രായോഗികമായിട്ടുള്ളത്. സുസുഖം കർത്തും അവ്യയം, സന്തോഷത്തോടു കൂടി ചെയ്യാൻ സാധിക്കുന്നത്. കൂടാതെ പവിത്രമാണ്, നമ്മളെ അത് പരിശുദ്ധിയിലേക്കും നയിക്കുന്നു. അതുകൊണ്ട് അവസാനം ഭഗവാന്റെ പരമപദം പോകുവാനും നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ട് അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. എങ്കിലും ഇത് പരമാത്മ സാക്ഷാത്കാരത്തിന് ഇത് യോഗ്യതയുള്ളത് കൊണ്ട് ഭഗവാൻ ഈ യോഗത്തെ, ധ്യാന യോഗത്തെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ഇനി